നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷ ഭക്തേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേരുത്തമ ശ്ലോകേ ഭക്തിർഭവതി നശ്യം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വര. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മള് കുന്തി സ്തുതി അല്ലെ, കുന്തി ദേവി പ്രാർത്ഥനകള് ചൊല്ലുന്നതാണ്. അതിൽ ഈ ഒരു ശ്ലോകം, അതിൽ കൃഷ്ണായ വാസുദേവായ ദേവകി നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ശ്ലോകം, അത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ശ്ലോകമാണ്. അപ്പൊ മാതാജി പറഞ്ഞ പോലെ ഭാഗവത ശ്ലോകങ്ങൾ പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ശ്ലോകങ്ങളൊക്കെ പഠിക്കാൻ പഠിക്കുക. അത് ഈസിയാണ് അല്ലെ. ഇതൊക്കെ എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാവുന്ന ശ്ലോകമാണ്. അപ്പൊ എപ്പോഴും ഭാഗവത നിർത്തി നിർത്തി ചൊല്ലാം. ഭഗവത്ഗീത പോലെ തന്നെ കുറച്ച് വലുതാണെന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ ചൊല്ലി ചൊല്ലി അത് ശീലമാവും. ഇതില് കൃഷ്ണായ വാസുദേവായ അവിടെ നിർത്താം. ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ശ്ലോകം. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ട് എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. അപ്പം വസുദേവ സുതനാണ് അല്ലെ ഭഗവാൻ. ഇപ്പം നമ്മളിപ്പം ഡിവോട്ടീസിന്റെ ഇത് നോക്കുവാണെങ്കിൽ എങ്ങനെയാണോ ഉപദേശാമൃതത്തിലും പറയുന്നുണ്ട് അല്ലെ, ഡിവോട്ടീസിന്റെ മഹാത്മ്യം നോക്കുവാണെങ്കിൽ വാസുദേവര് ഭാഗ്യവാനാണ്. എന്തുകൊണ്ടാ വാസുദേവർ ഭാഗ്യവാനാണെന്ന് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹത്തിന്റെ പേരിലാണ് ഭഗവാനെ അറിയപ്പെടുന്നത്. ഒന്ന് വസുദേവരുടെ മകനായിട്ട് വാസുദേവൻ ഭക്തന്മാരാണ് അല്ലെ. പിന്നെ അതൊന്ന് മകനായി കിട്ടി, ഫോട്ടോയിൽ തന്നെ കാണുന്നുണ്ട് അല്ലെ. മകനായിട്ട്, അദ്ദേഹത്തിന്റെ മകനായിട്ട് ഭഗവാൻ ജനിച്ചു. പിന്നെ ഒരിത് ഓക്കെ, മകനായിട്ട് ജനിച്ചു. പക്ഷെ അദ്ദേഹത്തിന് കാളി ഭാഗ്യവതിയാണ് ആര്? രണ്ടാമത്തെ പിക്ചറിൽ ആരാള്? ഇതാരാ? ആര് ഗർഭം ധരിച്ചപ്പോഴാണ്? ദേവകി മാതയാണത്. ദേവകി മാത ഗർഭം ധരിച്ചപ്പോഴാണ് ഉപദേവതമാരൊക്കെ അതിന് മേലെ കാണുന്നില്ലേ, ഉപദേവതമാരൊക്കെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ദേവകി ഗർഭം ധരിച്ചപ്പോ. അതിനുശേഷം അത് യശോദയിലേക്ക് പോയി. ഗർഭം കൊണ്ടുപോയി കുട്ടീനെ. ആരാണ്? ബലരാമനാണ് രോഹിണിയുടെ ഗർഭത്തിലേക്ക് പോയത്. പക്ഷെ ദേവകി 8ാമത് ഗർഭം ധരിച്ചപ്പോഴാണ് ഉപദേവതമാരൊക്കെ അവിടെ നിന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് വസുദേവരും കാളി ഭാഗ്യവതിയാണ് ദേവകി എന്ന് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? മാതാവിന് കൃഷ്ണനെ ഉദരത്തിൽ ചുമക്കാൻ പറ്റി. യെസ്. അപ്പൊ ഗർഭപാത്രത്തിൽ അതായത് ഭഗവാൻ 9 മാസം ദേവകി മാതാവിടെ അടുത്താണ് ഉണ്ടായത്. അപ്പൊ വസുദേവര് ഭഗവാനെ ആ സമയത്ത് എടുത്തു, യമുന ക്രോസ് ചെയ്ത് പോയി എന്നല്ലാണ്ട് അത്രേ ഉള്ളൂ. പക്ഷെ ദേവകി മാതക്കാണ് ഒരു അമ്മ എന്നുള്ള സ്ഥാനം കിട്ടിയതും. പിന്നെ പക്ഷേ ദേവകിയും കാളി ഭാഗ്യവാനാണ് നന്ദ മഹാരാജ്. എന്തുകൊണ്ടാ? ബാല്യലീലകളെല്ലാം നടന്ന സമയത്ത് അത് ആസ്വദിക്കാൻ പറ്റി നന്ദഗോപുരം യശോദമാതാവിന്. അതെ, അപ്പം ബാല്യകാല ലീലകളൊക്കെ ആസ്വദിക്കാൻ പറ്റി. പിന്നെ കാണുന്നില്ലേ ഭഗവാന് നന്ദമഹാരാജ് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞപ്പം കൃഷ്ണൻ തലയിൽ വെച്ചിട്ടാണ് ചെരുപ്പം. പറയും നന്ദമഹാരാജാണ് ഏറ്റവും ഭാഗ്യവാൻ. കാരണം കൃഷ്ണനും ബലരാമനും അദ്ദേഹത്തിന്റെ കൈവിരൽ പിടിച്ചിട്ടാണ് നടക്കാൻ തന്നെ പഠിച്ചത്. ഭഗവാന് നടക്കാനൊക്കെ അറിയാം, പക്ഷെ ആ ഒരു ലീലകളല്ലേ എന്താ പറയാ, ദേവകി വസുദേവർക്കും ഭഗവാനെ കുറച്ച് സമയം കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ കുഞ്ഞുമായിട്ട് ഭഗവാൻ ഇങ്ങനെ മുട്ടിലെഴിയുന്നതും ഒക്കെ നന്ദമഹാരാജന്റെ വീട്ടിലായിരുന്നു. പക്ഷെ നന്ദമഹാരാജിനെക്കാളും ഭാഗ്യവതിയാണ് യശോദമയ്യ. എന്തുകൊണ്ടാ?
യശോദമയ്യ കുഞ്ഞിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത മാത്രല്ല കണ്ണന് എല്ലാ യശോദമയ്യ കാര്യങ്ങളും. മാത്രം ചെയ്ത ഒരു ലീല ഏതാ? ഈവൻ ദാമോദര ലക്ഷ്മി ലീല. ദേവിക്ക് പോലും ദാമോദർ ലീല ലക്ഷ്മി ദേവിക്ക് പോലും ചെയ്യാൻ പറ്റിയില്ല. നേമം വിരിഞ്ചോ നഭമോനൻ ക്ഷീർ അഭി അംഗ സംശയ പ്രസാദം ലേബിരേ ഗോപി യത്തത് പ്രാപാമി മുക്തിദാൻ. ബ്രഹ്മാവ് പറയുന്നത് എനിക്കും ശിവനും ലക്ഷ്മി ദേവിക്ക് പോലും കിട്ടാത്ത അവസരമാണ് യശോദമ്മയ്ക്ക് കിട്ടിയത്. എന്താ? ആ ഒരു ഭഗവാനെ കെട്ടിയിടുന്ന ഒരു ലീല. പക്ഷെ യശോദമ്മയ്ക്കും നന്ദമഹാരാജനും ഭഗവാനെ കുറച്ച് സമയം 11 വർഷേ ഭഗവാൻ വൃന്ദാവനത്തിൽ ഉണ്ടായുള്ളൂ. ആ സമയത്തും ഗോപന്മാരുടെ കൂടെയായിരുന്നു പകലൊക്കെ കളിച്ചിരുന്നത്, രാത്രി ഗോപിമാരുടെ. പക്ഷെ ഗോപന്മാരെങ്കോളി ഭാഗ്യവാദികളാണ് ഗോപിമാര്, അതിലെ രാധാറാണി. എന്തുകൊണ്ടാ? ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ അന്തരംഗ ശക്തിയല്ലേ മതം. ഒരു മാധുര്യ രസം അല്ലെ, അന്തരംഗ ശക്തിയിലും ഗ്ലാദിനി ശക്തി ആണ് രാധാറാണി. അപ്പൊ ആ ഒരു മാധുര്യ രസം അനുഭവിച്ചതാരാ? ഗോപിമാരാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഭഗവാനെ അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതൊരു കുന്തിമാരണി പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. പിന്നെ കുന്തിമാരണി നമ്മൾ എവിടെയാണ് നിർത്തിയത്? എത്രാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയത്? ഓർമ്മയുണ്ടോ? 28. 28. 32 32. ഓക്കെ. അപ്പൊ അതിനു മുമ്പ് 32 അതിലേക്ക് എത്താം. പിന്നെ എന്താ പറയുന്നത്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും ഒക്കെ സഹായിച്ചതാരാ? ഭഗവാനായിരുന്നു. ഭഗവാൻ എല്ലാ ഭക്തന്മാരെയും ഓരോ സമയത്ത് അല്ലെ വന്ന് രക്ഷിക്കാറുണ്ട്. അതാണ് ഭഗവാൻ എന്താ പറയാ. ഇപ്പൊ ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണുന്ന എന്താ? കൂടുതൽ അപകടത്തിലായ ഒരു ഭക്തനെ ഭഗവാൻ കൂടുതൽ അനുകമ്പ പ്രകടിപ്പിക്കുന്നു. പക്ഷേ പ്രഭുപാദർ കാണുന്നുണ്ട്. പ്രഭുപാദർ അമേരിക്കയിലെ ആ ഒരു റൂട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പ്രഭുപാദർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു പശു അദ്ദേഹത്തിനെ വന്ന് കുത്തി, എന്നിട്ട് പ്രഭുപാദർ അവിടെ വീണു. പിന്നെ ചൂട് കാരണം, പണ്ട് ചൂടും തണുപ്പൊക്കെ അവിടെ കൂടുതലാണ്. അപ്പൊ ചൂട് കാരണം അദ്ദേഹത്തിന് സ്ട്രോക്ക് പോലെ വന്നിട്ട് ഇങ്ങനെ ഹീറ്റ് സ്ട്രോക്ക് പറയും. അതായത് അത്രയും ജലാംശമൊക്കെ കുറഞ്ഞിട്ട് അങ്ങനെ ബോധം കിട്ടു. ഒറ്റയ്ക്കായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ. അപ്പം അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് പ്രഭുപാദർ അത് ചെയ്യുന്നത്. പ്രഭുപാദർ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും മുറിച്ച് ജോലി ചെയ്യുന്നു, അതിൽ ഞാൻ വളരെ സന്തോഷമാണ്. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന് ഇത് ഒരു പരീക്ഷണമാണ്. ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിച്ച് ആത്മീയ ഗുരുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. അപ്പൊ ഗൗരപൂർണിമക്കും പ്രഭുപാദർ 1965 ജലദൂതാഷിപ്പിൽ പോകുമ്പം ആ സമയത്ത് 35 ദിവസമാണ് ജലദൂതയിൽ പ്രഭുപാദർ പോയത്. 1.5 മാസം എടുത്തു. അപ്പൊ ആ സമയത്ത് ഗൗരപൂർണിമ ഉത്സവം ഉണ്ടായിരുന്ന സമയത്ത് പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഡയറിയിൽ എഴുതി, എന്റെ കൂട്ടുകാരൊക്കെ അവരൊക്കെ ഗൗരപൂർണിമ സെലിബ്രേറ്റ് ചെയ്യണം, മായപ്പൂരും വൃന്ദാവനതൊക്കെ. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഈ ഷിപ്പിൽ ഇരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിഷമമില്ല, കാരണം ഞാൻ എന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ ഗുരുവിന്റെ ഉത്തരം, ഗുരുവിന്റെ ആജ്ഞ പാലിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ടു. പിന്നെ ഒരു ഭക്തന്റെ മാനസിക അവസ്ഥ, അതായത് വിപത്തുകൾ അല്ലെ, എത്രയോ വിപത്തുകൾ അവർക്കുണ്ട്. വിപത്താ ശന്തു തത്ര ജഗദ്ഗുരു ഭവതാർ ദർശനം പുനർഭവ ദർശനം. വീണ്ടും വീണ്ടും വിപത്തുകൾ വന്നോട്ടെ, ആ വിപത്തുകളെ സ്വാഗതം ചെയ്യണം. കാരണം അവ ഭഗവത് സ്മരണയ്ക്കുള്ള അവസരം നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതിനർത്ഥം എന്താ? മുക്തി. ഭഗവാനെ കാണുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? മുക്തി അല്ലെ. അപ്പൊ കുന്തിമരണിയെ പോലെ ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനിൽ പൂർണ്ണമായി ആശ്രയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനാൽ ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങളെ നേരിടാൻ പോലും അവർ തയ്യാറാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ കാരുണ്യാണ് അത് എന്ന് നമ്മൾ സങ്കല്പിക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് കുന്തി മഹാറാണി പറയുന്നുണ്ട്, ജന്മകർമ്മ എന്താ പറയാ, ശുദ്ധശ്രീ പീർണോ ജന്മം ഏതായിരുന്നു ശ്ലോകം? ജന്മൈശ്വര്യ ശുദ്ധശ്രീവിർ ഏതമാനാമതപുമനൈവർഹതിയപിതാത്തും വൈത്വം അകിംചന ഘോഷര. ജന്മം, ഐശ്വര്യം, ശുദ്ധശ്രീ അല്ലെ, വിദ്യാഭ്യാസം, സൗന്ദര്യം, ഇവയൊന്നും അല്ല വേണ്ടത്. അകിഞ്ചന ഘോഷരനാണ് ഭഗവാൻ ഭൗതികമായിട്ട് ഒന്നും ഇല്ലാത്തവരുടെ കൂടെയാണ് ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ എന്താ പറഞ്ഞേ? നമുക്ക് ഭഗവാന്റെ പാദത്തിൽ ആശ്രയം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് ഒരു ചെറിയ കിടാവ് അല്ലെ. ആ കിടാവിന്റെ പാദം പതിഞ്ഞു കഴിഞ്ഞാൽ എത്ര ചെറിയ സ്ഥലം ഉണ്ടാവും. ആ സ്ഥലത്ത് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ക്രോസ് ചെയ്യാം. പക്ഷേ ഭൗതികമായിട്ടുള്ള സാഗരം മറികടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭഗവാന്റെ പാദത്തിൽ ആശ്രയം എടുക്കുന്നവർക്ക്
ഭൗതിക ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ വളരെ ഈസിയാണ്. സമാർഷിതായേ പദപല്ലവപ്ലവ മഹത്പദം പുണ്യേഷോ മുരാരെ ഭവാംബുധിർവത്സപദം പരം പദം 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 യദ്വിപദാം നതേഷ. അപ്പം വത്സപദം, വത്സം എന്ന് പറഞ്ഞ പശുക്കിടാവ്, അതിന്റെ ഒരു കാലിക്കുളുമ്പിലെ ആ ഒരു വെള്ളം അല്ലെ, കുളുമ്പുചാലിലെ വെള്ളം പോലെയാണ് ഭൗതിക ലോകത്തിലെ പ്രദേശങ്ങളൊക്കെ. അപ്പം ഭഗവാനെ ആശ്രയിച്ച് യശോ മുരാരെ, ഭഗവാൻ എന്തുകൊണ്ടാ മുരാരി എന്നുള്ള പേര് വന്നത് അറിയോ? മുരാരി, മുരൻ എന്ന അസുരനെ വധിച്ചത് കൊണ്ടല്ലേ? മുരൻ എന്ന മുരാരി, ഇന്ദ്രാരി എന്ന് പറഞ്ഞ, അരി എന്ന് പറഞ്ഞ ശത്രു. അപ്പം മുരന്റെ ശത്രു ആയവൻ അല്ലെ, മുരൻ എന്ന അസുരനെ കൊന്നവൻ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓക്കെ. സോ ചില സമയത്ത് ശുദ്ധ ഭക്തന്മാര് നമുക്ക് തരുന്ന ശാപം പോലും വളരെ മഹനീയമായിരിക്കും. ഇപ്പൊ നമുക്ക് അറിയാം നളകുവരനും മണിഗ്രീവനും അല്ലെ. നളകുവരനും മണിഗ്രീവനും എന്താവസ്ഥയിലാണ് അവര് മതോത്സരായത്? അത് ജന്മ ഐശ്വര്യ ശ്രുതശ്രീ, ഇതിൽ ഏത് 4 കാര്യത്തിലാണ് അവര് ഭയങ്കര അഹങ്കാരികളായത്? ആരുടെ മക്കളാണ്? ഐശ്വര്യം, സമ്പത്ത് ഉണ്ടായിരുന്നു. ആരുടെ മക്കളാണ് നളകുബേരനും മണിഗ്രീവനും? കുബേരൻ എന്ന് പറഞ്ഞാല് ഏറ്റവും പണം ഉള്ള ആള്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ ഐശ്വര്യം, ആ ഒരു സമ്പത്തിലാണ് അവര് കൂടുതൽ അഹങ്കരിച്ചത് അല്ലെ. എന്നിട്ട് നാരദമുനി വരുന്ന സമയത്ത് നഗ്നരായിട്ട് തന്നെ അവിടുന്ന് കുളിച്ചു. പക്ഷെ അവിടെയുള്ള സ്ത്രീകളൊക്കെ പിന്നീട് ഓടിപ്പോയി വസ്ത്രങ്ങളൊക്കെ ധരിച്ചെങ്കിലും ഇവര് രണ്ടുപേരും എന്താ പറയാ, ഒന്നാമതവര് ലഹരിയിൽ അടിമപ്പെട്ടിട്ടിരുന്നു. പക്ഷെ എങ്കിലും നാരദമുനിയെ ബഹുമാനിച്ചില്ല. അതിനു മുമ്പ് ശിവനും പാർവതിയും അതിലേ പോയി, എന്നിട്ട് ബഹുമാനിച്ചില്ല. എന്നിട്ട് എന്താണ് ശപിച്ചത്? എങ്ങനെയാണ് ശപിച്ചത്? എന്ത് ശാപ കിട്ടിയത് അവർക്ക്? അവര് മരങ്ങളുടെ പേരെന്താ? വൃക്ഷത്തിന്റെ പേരെന്താ? യമളാർജുന മരങ്ങൾ. വെരി ഗുഡ്. യമളാർജുന മരങ്ങളായിട്ട് നന്ദമഹാരാജാവിന്റെ വീട്ടുമുറ്റത്ത് തന്നെ വർഷങ്ങളോളം അവരിൽ നിന്നു, കാത്തു നിന്നു. എന്നിട്ട് അനുഗ്രഹിച്ചു. ഭഗവാൻ തന്നെ സ്വയം വന്ന് മോക്ഷം കിടക്കുന്നു. അതുപോലെ ഇന്ദ്രൻ, ഒരു ദിവസം ഇന്ദ്രൻ ആത്മീയ ഗുരുവായ ബൃഹസ്പതിയെ ബഹുമാനിച്ചില്ല. അപ്പൊ ഇന്ദ്രന് എന്തിലാണ് അഹങ്കാരം വന്നത്? ഐശ്വര്യം, സമ്പത്ത് ഉണ്ടായിരുന്നു ഇന്ദ്രന്. കാരണം ദേവന്മാരുടെ ദേവനാണ് അല്ലെ, ദേവേന്ദ്രനാണ് ഇന്ദ്രൻ. പിന്നെ ആ ഒരു സ്ഥാനം അല്ലെ, ഇന്ദ്രന് എത്ര അശ്വമേധം യജ്ഞം ചെയ്താലാണ് ഇന്ദ്രനാവാന്നറിയോ? ഇന്ദ്രൻ ഒരു സ്ഥാനാണ്. 100. അപ്പൊ ഒരു പ്രാവശ്യം പൃഥ മഹാരാജ് പോലും 99 അശ്വമേധം യജ്ഞം ചെയ്ത് 100ാമത് ചെയ്യാൻ പോകുമ്പോഴേക്കും ഇന്ദ്രന് വിഷമം, എന്താ പറയാ, സങ്കടവും വിഷമവും ദേഷ്യമൊക്കെ തോന്നി. അദ്ദേഹത്തിന് ടെൻഷനായി. കാരണം ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അതൊരു സ്ഥാനാണ് അല്ലെ. അത് ആര് വേണമെങ്കിലും ആകാം, മാറി വരും. എത്രയോ വർഷം കൂടും അതിങ്ങനെ മാറി വരും. അപ്പൊ നമ്മള് മുഖ്യമന്ത്രി, ഇപ്പോഴുള്ള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. എത്രയോ വർഷം മുമ്പുള്ള ആള് വേറെ ആളായിരുന്നു. അപ്പൊ ആളിങ്ങനെ മാറി. പക്ഷെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരു സ്ഥാനാണ്. അതുപോലെ ഇന്ദ്ര പദവിയാണത്, ബ്രഹ്മാവ് പദവിയാണ്. ഇന്ദ്ര അത് മാറി വരും. പക്ഷെ ഒരു ദിവസം ബൃഹസ്പതി അവരുടെ ഗുരു വന്നപ്പം ഇന്ദ്രൻ ബഹുമാനിച്ചില്ല. അപ്പൊ ബൃഹസ്പതി എന്താവാനാണ് ഇന്ദ്രന് ശാപം കൊടുത്തതെന്നറിയോ? കേട്ടിട്ടില്ല ഈ കഥ? ഏത്? എലിയാണോ? അല്ല, പന്നിയായിട്ട് മാറണം എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പം നീ ഒരു പന്നി, കാരണം പന്നി എന്ന് പറഞ്ഞാൽ എന്താ, ഏറ്റവും താഴ്ന്ന രീതിയിലുള്ള ജീവിതം, അമേദ്യങ്ങളല്ല, ഇങ്ങനെ എന്താ പറയാ, ഒരുപാട് അല്ലെ മോശം കാര്യങ്ങളൊക്കെ ഭക്ഷിക്കുക. പിന്നെ വിസർജിക്കുന്ന കാര്യങ്ങള്, പിന്നെ ചളി ഒക്കെ പൊരുണ്ടിട്ടായിരിക്കും എപ്പോഴും ഉണ്ടാവുക ഈ പന്നി എന്ന് പറയുന്നത്. പിന്നെ പന്നിക്ക് എന്താ പറയാ, അമ്മയാണെന്നോ പെങ്ങളാണെന്നോ നോക്കില്ല, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ നടക്കും. അപ്പൊ ഇന്ദ്രൻ അങ്ങനെ പന്നിയായി മാറി. പന്നിയായിട്ട് ഇന്ദ്രൻ ജീവിക്കുമ്പം ആ പന്നിക്ക് ഭാര്യ, മക്കള് ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ചളിയിലൊക്കെ പോയി ഇങ്ങനെ എന്തൊക്കെയോ കഴിച്ചിട്ട് ഇങ്ങനെ നിന്ന സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോ ബ്രഹ്മാവ് വന്നിട്ട് ചോദിച്ചു, നീ ഇന്ദ്രനല്ലേ, നീ ഒരു പന്നിയുടെ ശരീരം കിട്ടിയെന്നുള്ള ശാപം ശരി തന്നെ, പക്ഷെ നിനക്ക് തിരിച്ചു വരണ്ടേ, നീ ഇന്ദ്രപദവിയിൽ ഇരിക്കേണ്ട ആളല്ലേ, സ്വർഗത്തിലേക്ക് തിരിച്ചു വാ എന്ന് പറഞ്ഞപ്പം ആ പന്നി എന്താ പറഞ്ഞത്?
അത് എനിക്ക് ഇന്ദ്രനാണ്. ഇവിടെ വളരെ സന്തോഷമാണ്. എവിടെ ഞാൻ മതിയെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ജീവിച്ചോളാം, ഞാൻ വരുന്നില്ല, ഞാൻ സ്വർഗത്തിലേക്ക് വരുന്നില്ല, എനിക്ക് ഈ ഒരു പന്നിയുടെ ജീവിതത്തിൽ തന്നെ നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നു. മൂന്നാം സ്ഥലത്തില് എന്താ പറയാ, സാങ്ക്യ ഫിലോസഫി, സാങ്ക്യ തത്വം പറയുമ്പോൾ കപില ദേവഹൂതിയോട് പറയുന്നുണ്ട്, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. പന്നിയുടെ ശരീരത്തിലായാലും ആ ജീവിതമാണ് ഏറ്റവും മികച്ചതെന്ന് വിചാരിച്ച് ജീവിക്കും. അതില് വേറെ ഉന്നതമായ സ്ഥാനം തരുമ്പോ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞ്, കാരണം അത്രയും അറ്റാച്ച്മെന്റ്, അത്രയും ബന്ധനത്തിലാണ് മനുഷ്യരുള്ളത് എന്ന്. അതാ മായയുടെ കഴിവാണ്. മായയാണ് നമ്മളെ അതിലേക്ക് പെടുത്തുന്നത്. നമ്മൾ ഒരിക്കലും ഈ മനുഷ്യജന്മം ഏറ്റവും നല്ലതാണ്, സുഖമാണെന്ന് വിചാരിക്കും. എന്നിട്ട് നമ്മൾ തിരിച്ചു ഭഗവാനിലേക്ക് പോകാനുള്ള ആഗ്രഹം പോലും ഉണ്ടാവില്ല അല്ലെ? എത്രയോ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പാഞ്ഞോടി നടക്കാണ് അവര്. കാരണം അവർക്ക് ഈ ഒരു ജീവിതം കുറിച്ച് മാത്രമേ അവര് ചിന്തിക്കുന്നുള്ളൂ. അപ്പം കുന്തി ദേവിയോട് കൃഷ്ണന്റെ പെരുമാറ്റം അല്ലെ, കുന്തി ദേവിയോടും ദേവകിയോടും കൃഷ്ണന്റെ പെരുമാറ്റത്തിൽ നിന്ന് മാറ്റങ്ങളില്ലേ? എന്തുകൊണ്ടായിരുന്നു വ്യത്യാസം? ആർക്കാണ് കൂടുതൽ കാരുണ്യം കിട്ടുന്നത്? കുന്തി ദേവിക്കാണോ ദേവകിക്കാണോ? എന്തുകൊണ്ടാ? കുന്തിമാതാവിന് ഭർത്താവില്ലായിരുന്നത്. വിധവയായതുകൊണ്ട് അല്ലെ, ഭർത്താവ് ഉണ്ടായിരുന്നില്ല. ദേവകിക്കാണെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൃഷ്ണൻ കൂടുതൽ കാരുണ്യം കുന്തി ദേവിക്കാണ് കൊടുത്തത്. പിന്നെ കുന്തി ദേവിയും പാണ്ഡവരും എപ്പോഴും ഭഗവാനെ ആശ്രയിച്ചാടുന്നുണ്ടായിരുന്നു അല്ലെ. ഉത്തരയായാലും ദ്രൗപദി ആയാലും വേറെ അവരുടെ ഭർത്താക്കന്മാരെ ഒന്നും ശ്രദ്ധിച്ചില്ല, നേരെ ഭഗവാൻ അടുത്താകാണ് അവർ പോയത്. അപ്പൊ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ ഭഗവാൻ നമ്മളെ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കും. കടൽ തിരമാലകൾ നമ്മെ അസ്വസ്ഥരാക്കരുത്, കടൽ കടക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് പറയും. അപ്പം കൃഷ്ണൻ ആരോടും പക്ഷാപാതം കാണിക്കുന്നില്ല. 32 ശ്ലോകമല്ലേ നമ്മൾ എത്തിയതല്ലേ? ഈ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞത് സൂര്യന്റെ അല്ലെ, സൂര്യൻ ആരോടും പക്ഷാപാതം കാണിക്കാത്തതുപോലെ സൂര്യൻ അപ്പൊ ഊർജ്ജം എല്ലാവർക്കും ഒരുപോലെ തരുന്നു. അന്ധരോടും നിസ്സംഗത പുലർത്തും. ചക്രവാക പക്ഷിയെ സന്തോഷം നൽകുന്നു. പിന്നെ മൂകകൾക്കും കള്ളന്മാർക്കും ദോഷകരമാണ് സൂര്യൻ. എന്തുകൊണ്ടാ മൂങ്ങകൾക്ക്? മൂങ്ങകള് രാത്രിയിലാണല്ലോ വസിക്കുന്നത് കൊണ്ട്. അപ്പൊ അവർക്ക് സൂര്യപ്രകാശം അവർക്ക് തട്ടാൻ പാടില്ല അല്ലെ. തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ണ് കാണില്ല. രാത്രിയാണ് അവർക്ക് കണ്ണ് കാണാം. അപ്പൊ സൂര്യൻ എങ്ങനെയാണെന്നുള്ളത് മൂങ്ങനോട് ചോദിച്ചാൽ പറയാൻ കഴിയില്ല അല്ലെ, മൂങ്ങക്ക് അറിയാനില്ല. പക്ഷെ സൂര്യൻ അവരോടും കറക്റ്റ് സമയത്താണ് സൂര്യൻ ഉദിക്കുന്നത്. സൂര്യൻ എന്തുകൊണ്ടാ ഉദിക്കുന്നത് അറിയോ ആർക്കെങ്കിലും? എന്തുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്? എന്തുകൊണ്ടാ? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എന്താ പ്രഭു? കേട്ടില്ല. സൂര്യാസ്തമിക്കുന്നില്ലല്ലോ, സൂര്യൻ എപ്പോഴും ഉണ്ട്. സൂര്യൻ അവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. ഉദയം അസ്തമനവും ഉണ്ടല്ലോ. അത് ഭഗവാനെ പേടിച്ചിട്ടാന്നാ പറയാ. ഭഗവാനെ പേടിച്ചിട്ടാണ് കാറ്റ് പോലും വീശുന്നത്, ഭഗവാനെ പേടിച്ചിട്ടാണ് സൂര്യൻ പോലും ഉദിക്കുന്നതെന്ന് പറയുന്നു. അതായത് സൂര്യദേവൻ ഒരു ദേവന് വേണ്ടി കൊടുക്കുന്നതാണ് അല്ലെ, ദേവൻ. അപ്പം ആ ഒരു സ്ഥാനം എങ്ങനെയാണോ ഓരോ മുഖ്യമന്ത്രിയുടെ കീഴില് വേറെ വേറെ ഡിപ്പാർട്ട്മെന്റിലെ മന്ത്രികളുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി, ഭഗവാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അതുപോലെ ഭഗവാന്റെ ഏജന്റുമാരാണ് ഈ ഉപദേവതമാര്, ഡെമിഗോഡ്സ് എന്ന് പറയുന്നത് അല്ലെ. അതുകൊണ്ട് ഭഗവാൻ ഏകല ഈശ്വര കൃഷ്ണ അരസഭൃത്യ, ബാക്കിയൊക്കെ ഭൃത്യന്മാരാണ്. പിന്നെ ഗംഗ മധുരമുള്ള പഴമുള്ള മാവിന് പോഷണം നൽകുന്നു, കയ്പുള്ള പഴങ്ങൾക്കും വേപ്പിനും പോലും പോഷണം നൽകുന്നു. പക്ഷെ ഒന്ന് കയ്പുണ്ട്, ഒന്ന് മധുരമുണ്ട് അല്ലെ. ഗംഗാ നദി അപ്പം ഭഗവാൻ ഒരിക്കലും പക്ഷാപാതം കാണിക്കുന്നില്ല. ഭഗവത്ഗീതയിലെ ഏത് ശ്ലോകാണത് ഭഗവാൻ പക്ഷാപാതം കാണിക്കുന്നില്ല എന്നുള്ളത് അറിയോ? അതിന് തുടക്കം സമൂഹം സർവഭൂതേഷു മയിതേഷു ചാപ്യഹം. 9-ാം അധ്യായത്തിലെ 39-ാമത്തെ ശ്ലോകം, 31 തോന്നുന്നു. സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷേ നസ്തിന പ്രിയ. 29.
മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം സമൂഹം സർവഭൂതേഷു. ഭഗവാൻ പറഞ്ഞു ഞാൻ എല്ലാവർക്കും ഒരേപോലെയാണ്. നമ്മേ ദ്വേഷേ നസ്തിന പ്രിയ, ആരോടും എനിക്ക് ദേഷ്യമില്ല, ആരോടും ഒരുപാട് അറ്റാച്ച്മെന്റ് ഇല്ല. പക്ഷേ ഏവചിന്തിത്തു മാം ഭക്ത്യ, ഭക്തന്മാരോട് മയി തേഷു ചാപ്യഹം, അത് സാധാരണയാണ്. എങ്ങനെയാണോ സ്വന്തം മക്കളോട് അച്ഛനമ്മമാർക്കുള്ള സ്നേഹത്തെ പോലെ സാധാരണ. കാരണം ഭക്തന്മാരെ എപ്പോഴും ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പം ഭഗവാൻ പിന്നെ സംരക്ഷിക്കണ്ടേ. ഭഗവാൻ സംരക്ഷിച്ചില്ലെങ്കിൽ അത് ഭഗവാൻ യഥാമാം പ്രപത്യന്റെ അല്ലേ. നമ്മളെങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതുപോലെയാണ് ഭഗവാൻ അല്ലെ നമ്മളവിടെ ഉണ്ടാവുക. അപ്പം അതാണ് അകിഞ്ചന ഗോചര എന്ന് ഭഗവാനെ പറയുന്നത്. ശരി, 32 മുതലാണ് നമ്മൾ എടുക്കേണ്ടത്. 32 മുതൽ 35 വരെ ഉള്ളത് കൃഷ്ണന്റെ ജനനത്തെ കുറിച്ച് കുന്തി ദേവി വ്യത്യസ്ത അഭിപ്രായം പറയുന്നു. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവതരിച്ചത് എന്നത് 32ാമത്തെ ശ്ലോകം മുതൽ പറയുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിദാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യഥോ പ്രിയസ്യാന്വവഹേ മലയസ്യേവ ചന്ദനം. അജനായ അങ്ങ് ജാതനായത് ദൈവഭക്തിയുള്ള ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയ ഭക്തനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ജാതനായതെന്ന് അഭിപ്രായപ്പെടുന്നു. മലക്കുന്നുകളിലെ ചന്ദന വൃക്ഷത്തെ പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ജന്മമെടുത്തത്. അപ്പൊ ഭഗവാൻ പുണ്യശ്ലോക കീർത്തയെ, അതായത് ധർമ്മശീലരായ രാജാക്കന്മാർക്ക് കീർത്തി നൽകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്ന് പറയുന്നത്. പിന്നെ യഥോ പ്രിയ സാന്യവായി, അതായത് ഭക്തരിൽ ഒരുവനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ടാണ് അവതരിച്ചെന്ന് പറയുന്നു. പക്ഷെ ശരിക്കും ഭഗവാൻ എന്തിനാ അവതരിച്ചത്? ധർമ്മ സംരക്ഷണത്തിന്. ഓക്കെ, അതേതാ ശ്ലോകം ഭഗവത്ഗീതയിലെ? ധർമ്മസ്യ. അല്ല, കാരണം അത് ഭഗവാൻ എപ്പോഴാ ജനിക്കുന്നുള്ളത്? കാരണം ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാ ജനിച്ചത്? പരിത്രാണായ വിനാശായ ചതുഷ്കൃത സർവസംസാരണാർത്ഥായ സംഭവാമി. യുഗേ യുഗേ. എത്രാമത്തെ ശ്ലോകം അത്? 4-ാം അധ്യായത്തിലെ 8. യഥായഥ ഹി ധർമ്മസ്യ 7, 8 പരിത്രാണായ സാധന, 9 ജന്മകർമ്മജമേ ദിവ്യം. അപ്പൊ 4-ാം അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകം. അപ്പൊ നമുക്ക് ഇങ്ങനെ ശ്ലോക നമ്പർ പഠിക്കണം എന്നല്ല, പക്ഷെ ശ്ലോകം പഠിക്കുന്നതന്നെ വലിയ കാര്യം. പക്ഷെ ശ്ലോക നമ്പർ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്ന് കോട്ട് ചെയ്യും. നമ്മളിപ്പോ ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ അത് പറയുമ്പം അത് കൂടുതൽ അതിനൊരു എഫക്ട് ഉണ്ടാവും നമ്മൾ. കാരണം നിങ്ങളൊക്കെ ഭക്തി വൈഭവത്തി, അപ്പൊ നിങ്ങൾക്ക് ഭക്തിശാസ്ത്രി എല്ലാം കലക്കി കുടിച്ച പോലെ ഓർമ്മയുണ്ടാവണം പെട്ടെന്ന്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലാപ്ടോപ്പ് ഇതൊക്കെ റീഫ്രഷ് ചെയ്യണം അല്ലെ. അല്ലെങ്കിൽ നമ്മളെ മെമ്മറി അതുപോലെ റീഫ്രഷ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മറന്നു പെട്ടെന്ന് ഇടയ്ക്ക് ഓർമ്മിക്കണം. അപ്പൊ ഭഗവാൻ അപ്പൊ അതില് ഭഗവത്ഗീതയിൽ പറയുന്ന ഭഗവാൻ ജനിച്ചത് എന്തിനാ? പരിത്രാണായ സാധുക്കളെ സംരക്ഷിക്കാൻ, പിന്നെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ. അപ്പൊ ശരിക്കും ഭഗവാൻ അവതരിച്ചത് എന്തിനാ? ഇത് ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ. ശരിക്കും ഭഗവാൻ അവതരിച്ചത് എന്തിനു വേണ്ടിട്ടാ? ഈ 3 കാര്യങ്ങളല്ലാതെ വേറെന്തിനു വേണ്ടിട്ടാ? അത് അതെ, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ, അതൊക്കെ ഇതിൽ വന്നല്ലോ. പൈത്രാണ സാധന വിനാശ. അതല്ലാതെ ഭക്തന്മാരെ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് കൊണ്ടുപോകാൻ. ഓക്കെ, പാസ്റ്റ് ടൈംസ് ഒക്കെ ലീലകൾ ചെയ്യാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചത് ഭക്തന്മാർക്ക് സന്തോഷം നൽകാനും സ്വയം ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നതെന്നാണ് ശരിക്കും ഭാഗവതത്തിൽ പറയുന്നത്. പൈത്രാണായ സാധന വിനാശ അതൊക്കെ രണ്ടാമതുള്ള കാര്യം. ആദ്യത്തെ കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഭഗവാൻ വന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, സ്വന്തം ലീലകൾ ചെയ്യാനും ഭക്തന്മാർക്ക് സന്തോഷം നൽകി. ഇപ്പം യശോദമയം നന്ദമഹാരാജ് ആഗ്രഹിച്ച എന്താ? ബാല്യകാല ലീലകൾ കാണണം എന്നല്ലേ. അപ്പൊ അതോടെ അവർക്ക് സന്തോഷം ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ശരിക്കും അവതരിച്ചത്. ഇപ്പൊ നിങ്ങൾ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി, അല്ലെങ്കിൽ ഓഫീസ് പോകുന്ന വഴി ചിലപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ കയറി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങും, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങും. നിങ്ങളെ മെയിൻ ഉദ്ദേശം അതല്ല, നിങ്ങൾ ഓഫീസിൽ പോവുക അല്ലെങ്കിൽ വീട്ടിലേക്ക് വരിക എന്നാണ് മെയിൻ ഉദ്ദേശം. അതിന്റെ കൂടെ പച്ചക്കറിയും വാങ്ങിയെന്ന് മാത്രം. അതുപോലെ ഭഗവാൻ മെയിൻ ആയിട്ട് വന്നത് ലീലകൾ ചെയ്യാം. ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭക്തന്മാർക്ക് സംരക്ഷണം നൽകണം. അസുരന്മാർ വരുമ്പോൾ അവരെ നിഗ്രഹിക്കുന്നു, അതൊക്കെ സെക്കൻഡറി മാത്രം. അതല്ല ശരിയായ ഉദ്ദേശം. ഭഗവാൻ വന്നത് ലീലകൾ ചെയ്യാനും ഭക്തന്മാർക്ക് അതിലൂടെ സന്തോഷം നൽകാനും ഭക്തന്മാരെ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ, ഗോലോകത്തൊക്കെ ദാമോദർ ലീലൊക്കെ എപ്പോഴും നടക്കുന്നു. ഇവിടെ ഒരു കാർത്തിക മാസം മാത്രമാണ് നമ്മൾ ആ ലീലകൾ ഓർക്കുന്നത്. ഗോലോകത്തൊക്കെ
എപ്പോഴും ഇതന്നെ തന്നെ ചെയ്യുന്നു, എപ്പോഴും മാല കെട്ടുന്നു ഭഗവാന് വേണ്ടി, എപ്പോഴും കീർത്തനങ്ങൾ ചെയ്യുന്നു അല്ലെ, എപ്പോഴും 24 മണിക്കൂർ അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ആഗ്രഹം വരും ഈ ലീലകളൊക്കെ കേൾക്കുമ്പോൾ തിരിച്ച് ഭഗവാനെ. ഇപ്പൊ ദുബായിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും, ഇപ്പം അവിടെ എന്താ യുദ്ധമാണ്, പക്ഷെ വേറെ ഏതെങ്കിലും രാജ്യത്തെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ശരിക്കും അവിടെ പോണായിരുന്നു അല്ലെ, അവിടെ പോണായിരുന്നു. വൃന്ദാവനത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ദിവസം വൃന്ദാവനത്തെ മധുരയൊക്കെ പോണം എന്നൊക്കെ വിചാരിക്കും. അതുപോലെ ഗോലോകത്തിലെ ലീലകളൊക്കെ പറയുമ്പോൾ നമുക്ക് ഭക്തന്മാർക്ക് ഒരു ആഗ്രഹം വരും അവിടെ പോണായിരുന്നു എന്ന്. അതിനു വേണ്ടിയിട്ട് ആ ഭഗവാൻ ലീലകളൊക്കെ ചെയ്തത്. പക്ഷെ കുന്തി മഹാറാണി പൊതുവെയുള്ള കാര്യങ്ങൾ പറയുന്നു. ജനിച്ചത് എന്തിനു വേണ്ട, ഭഗവാൻ ജനിച്ചതാണോ, ജന്മമുള്ളവനാണോ ഇല്ലാത്തവനാണോ? ജന്മമില്ല. ജന്മമില്ല ഭഗവാൻ വേറൊരു പേരെന്താ ജന്മമില്ലാത്തവൻ എന്നുള്ള അർത്ഥം വരുന്നത്? അജൻ. അജനാണ് ഭഗവാൻ അല്ലെ. ഗോവിന്ദം ആദി പുരുഷമാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ എങ്ങനെ അപ്പം ജനിച്ചു ദേവകിയുടെ പുത്രനായിട്ട്? അങ്ങനെ പറയുന്നു. അവതരിക്കാണ് ഭഗവാൻ ചെയ്യുന്നത്. എന്തിനു അപ്പൊ അത് പക്ഷെ എന്തിനു വേണ്ടിട്ട് അങ്ങനെ മകനായിട്ട് അവതരിച്ചത്? അപ്പോഴും ജനനമില്ലാത്ത ഭഗവാൻ എങ്ങനെ ജനിച്ചു അല്ലെങ്കിൽ എങ്ങനെ അവതരിച്ചു? പിന്നെ അതായത് ദേവകിയുടെ ഗർഭപാത്രം നമ്മളൊരു ഫോട്ടോ കണ്ടു, എന്നിട്ട് ദേവന്മാരൊക്കെ വന്നിട്ട് സ്തുതി ചൊല്ലാണ്. ഇല്ല, ചതുർഭുജ രൂപത്തിലല്ലേ വന്നത്? ചതുർഭുജ രൂപത്തിലാണ് വന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? പരമാത്മാവ്. ഇപ്പൊ നമ്മുടെ വസുദേവരുടെ ഹൃദയത്തിൽ നിന്നുള്ള പരമാത്മാവാണ് ദേവികയുടെ ഹൃദയത്തിലേക്ക് പോയിട്ട്, എന്നിട്ട് പിന്നീടാണ് ഗർഭപാത്രത്തിൽ പോയിട്ട് തിരിച്ച് പുറത്തേക്ക് വന്നത്. നമ്മൾ ജനിക്കുന്ന പോലെയല്ല ഭഗവാൻ ജനിച്ചത്, പുറത്തേക്ക് വരുവാണ് ഭഗവാൻ ചെയ്തത്. അതായത് പരമാത്മാവായ ഭഗവാൻ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വന്നു, അത്രേ നടന്നുള്ളൂ അവിടെ. ശുദ്ധ ഭക്തന്മാർക്ക് അങ്ങനെയാണ്, ഭഗവാൻ അത് പുറത്തേക്ക് വരും. പ്രഭുപാത്രക്ക് കണ്ടിട്ടുണ്ടാവും ഭഗവാനെ. അപ്പൊ ചതുർഭുജായിട്ട് വന്ന് പിന്നീട് ഇവരാണ് കംസം കണ്ട പ്രശ്നം എന്ന് പറഞ്ഞ് ഇരു കൈകളിലെ ചെറിയൊരു കുട്ടിയായി ഭഗവാൻ സ്വയം മാറിയത്. പിന്നെ ഭഗവാനെ തെളിയിക്കണമായിരുന്നു ഭഗവാൻ തന്നെയാണ്. കാരണം അവര് കൃഷ്ണിയും സുതപനായിട്ട് പ്രാർത്ഥിച്ചിരുന്നു 3 പ്രാവശ്യം ഭഗവാൻ കുട്ടിയായിട്ട് ജനിക്കണം എന്ന് അല്ലെ. അപ്പം അത് ആ ഭക്തന്മാർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ വന്നത്. അതൊക്കെ ഇതില് കുന്തി മഹാറാണി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഒന്ന്, രാജാക്കന്മാർക്ക് കീർത്തി നൽകാൻ വേണ്ടി അല്ലെങ്കിൽ യദു രാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്ന് 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 33 എന്താ പറയുന്നത്? അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അഭ്യകാൽ അജസ്ത്വമസ്യ ക്ഷേമായ വദായ ച സുരദ്വിഷാം. വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാകുന്നു അവരുടെ പുത്രനായി അങ്ങ് അവതാരമെടുത്തതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. അത് നമ്മൾ പറഞ്ഞു അല്ലെ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അഭ്യകാൽ. വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അങ്ങ് വന്നതെന്ന് ചില പേർ പറയുന്നു. അതും ഒരു കാരണം. നിസ്സംശയം അങ്ങ് അജനാണ്. എങ്കിലും ദേവന്മാരുടെ നന്മയ്ക്കും അവരുടെ അസൂയുള്ളവരെ നിർഗ്രഹിക്കുവാനും വേണ്ടിയാണ് അങ്ങ് അവതരിച്ചത്. പരിത്രാണായ സാധനം, എല്ലാവരുടെയും ക്ഷേമത്തിനായി ഭഗവാൻ ജന്മമെടുക്കുന്നു. അല്ലെങ്കിൽ അജനായ ഭഗവാൻ അവതരിക്കുന്നു. ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് പറയാ അല്ലെ. സൂര്യൻ ജനിച്ചു എന്ന് പറയില്ല, സൂര്യൻ ഉദിച്ചു അസ്തമിച്ചു എന്നാ പറയാ. അതുപോലെ ഭഗവാനും അവതരിച്ചു എന്നാണ് പറയാ. അപ്പം ഇപ്പൊ എന്താ പറയുന്ന, ഒന്ന് രാജാക്കന്മാർക്ക് കീർത്തി നൽകാൻ, യദു രാജാവിനെ സന്തോഷിപ്പിക്കാൻ, പിന്നെ വസുദേവരുടെ ദേവികളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും ക്ഷേമം നൽകാൻ, അല്ലെ അസുരന്മാരെ നിഗ്രഹിക്കാനും എന്താ പറയാ സുരന്മാരെ അല്ലെങ്കിൽ ഭക്തരെ സംരക്ഷിക്കാനും. അപ്പൊ വസുദേവരും ദേവരും പൂർവ്വജന്മത്തിൽ ആരായിരുന്നു? സുതപനും കൃഷ്ണിയും അല്ലെ. എന്നിട്ട് കൃഷ്ണി ഗർഭനായിട്ട് ഭഗവാൻ വന്നു. രണ്ടാമത്തെ ജന്മം എന്തായിരുന്നു? ഏതായിരുന്നു? 3 പ്രാവശ്യം ഭഗവാൻ അവരുടെ പുത്രനായിട്ട് വന്നു. ഒന്ന് കൃഷ്ണിയും സുതവനും കൃഷ്ണിഗർഭൻ. രണ്ടാമത് കശ്യപമുനിയും ശ്രീരാമനായിട്ട് അവതരിച്ചത്. അല്ല, അത് അവതാരാണ്. ഇത് കൃഷ്ണൻ തന്നെ സ്വയം അവതാരി. വാമനദേവായിട്ട്. കശ്യപനും പിന്നെ ആയിരിക്കാം അതിഥി. കശ്യപമുനിയും അതിഥിക്കും വന്നു. ദിതിയാണോ അതിഥിയാണോ? അതിഥി അല്ലേ. ആദ്യം കൃഷ്ണിയും സുതവനുമായി കൃഷ്ണിഗർഭനായി ഭഗവാൻ വന്നു. അവര് തന്നെ പിന്നീട് ആരാ വന്നേ? കശ്യപനും അതിഥിയുമായിട്ട് ഭഗവാൻ വാമനദേവായിട്ട് വന്നു. മൂന്നാമത് ആരായിട്ട് വന്നേ? ദേവകിയും വസുദേവരായപ്പോ കൃഷ്ണൻ സ്വയം അവതാരി, സ്വയം ഭഗവാൻ വന്നു. അപ്പൊ 3 പ്രാവശ്യം അവരുടെ പുത്രനായി അവതാരം എടുക്കുമെന്ന് പറയപ്പെടുക. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് നൽകിയ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നതെന്നും പറയുന്നു.
നാന്യേ ഭുവോ നാവ ഇവോ ദദൗ സീതന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹത്യാ ഭൂവർദ്ധിത. ഭൂമി ദേവി എപ്പോൾ അമിത ഭാരത്താൽ വേദനിക്കുന്നുവോ അപ്പോൾ അങ്ങയുടെ പുത്രനായ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം ദേവകിയുടെ കഷ്ടതകളെ ലഘൂകരിക്കാൻ വേണ്ടിയാണ് അങ്ങ് ഭൂമിയിൽ അവതരിക്കുന്നത് മറ്റുള്ളവര് അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഭൂമി ദേവി ഏത് രൂപത്തിലാണ് ഭഗവാന്റെ അടുത്ത് പോയത്? പശുവിന്റെ രൂപത്തിൽ. കാമധേനുമായിട്ട് അല്ലെ, ഒരു പശുവായിട്ട് ബ്രഹ്മദേവന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരുപാട് അസുരന്മാര് ഭൂമിദേവിയെ വിഷമിപ്പിക്കുന്നു, ഭാരം കൂടിക്കൂടി വരാണ്. അപ്പൊ ബ്രഹ്മദേവനും ഭൂമിദേവിയും കൂടെ വിഷ്ണുവിന്റെ അടുത്ത് പോയി അവിടെ സങ്കടം പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സമയമായി, ഞാൻ അവതരിക്കാൻ, ഞാൻ വരുന്നുണ്ട് ഭൂമിയുടെ ഭാരം കുറുക്കാനായി, അതായത് അസുരന്മാരെ നിഗ്രഹിച്ചിട്ട്. അപ്പൊ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം ഭഗവാൻ അവതരിച്ചു ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെ ഭൂമിദേവിയുടെ ഭാരം കുറിക്കാൻ വേണ്ടി. ജയതു ജയതു പൃഥ്വി ഭാരനാശോ മുകുന്ദ. കുലശേഖരാൽവർ മുകുന്ദമാല സ്തോത്രയിൽ പറയുന്നുണ്ട്, ജയതു ജയതു ദേവോ ദേവകീ പുത്ര, അല്ല ജയതു ജയതു മേഘ ശ്യാമള കോമളാംഗോ, ജയതു ജയതു പൃഥ്വി ഭാരനാശോ മുകുന്ദ. ഭാരം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്നും മറ്റുള്ള ആൾക്കാർ പറയുന്നു. അപ്പൊ ദേവതകളുടെ അസൂയുള്ളവരെ നിഗ്രഹിക്കാൻ, അതായത് അസുരന്മാരെ നിഗ്രഹിക്കാൻ. അപ്പൊ ഭഗവാൻ രാജാക്കമ്മയുടെ കീർത്തി വർദ്ധിക്കാൻ, യദുകുലത്തിലെ രാജാവിനെ സന്തോഷിപ്പിക്കാൻ, വസുദേവരെയും ദേവിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് വന്നത് പറയുന്നു. എല്ലാവരുടെ ക്ഷേമത്തിന് വേണ്ടി ഭഗവാൻ വന്നു, അസുരന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടി, പിന്നെ ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ ബ്രഹ്മദേവന്റെ പ്രാർത്ഥനകൾ പ്രകാരം. ചൈതന്യ മഹാപ്രഭു ആരുടെ പ്രാർത്ഥന പ്രകാരമാണ് അവതരിച്ചത്? അദ്വൈതാചാര്യർ അറിഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴല്ലേ. അതുപോലെ ബ്രഹ്മാവ് ഓക്കെ. അപ്പൊ അത് കൃഷ്ണന്റെ ജനനത്തെ കുറിച്ച് കുന്തിദേവി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറയുന്നത്. പിന്നെ യഥാർത്ഥ കാരണം ഭഗവാൻ അവതരിച്ചതിന് വേണ്ടിയിട്ടാ ഭവേസ്മിൻ ക്ലീശമാനാനാ അവിദ്യാ കാമകർമ്മഭി ശ്രവണസ്മരണാർഹാണി കരിഷ്യന്തി കേചന. ഭൗതികമായി കഠോര വേദന അനുഭവിക്കുന്ന ബദ്ധനസ്ഥനായ ആത്മാക്കൾ ഭക്തിയുത സേവന മാർഗം ശ്രവണം, സ്മരണം, കീർത്തനം, ആരാധന തുടങ്ങിയവയെ പുനരുജ്ജീവിപ്പിച്ച് മുക്തി പ്രാപ്തമാക്കുവാൻ ചെയ്യുവാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നു എന്ന് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. ഭഗവസ്മിൻ ക്ലിശ്യമാനാന. അപ്പൊ ഭഗവാന്റെ അവതാരണത്തിന്റെ ശരിയായ കാരണം എന്താ? ഭൗതിക വ്യതികളാൽ ക്ലേശിക്കുന്ന ബദ്ധജീവാത്മാക്കൾക്ക് മുക്തി നൽകാൻ വേണ്ടിയിട്ട്. നമുക്ക് എങ്ങനെ മുക്തി കിട്ടുക? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേന, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അല്ലെ. അപ്പൊ ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി ഭഗവാന്റെ ലീലകൾ ഉണ്ടാവണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ലീലകൾ ചെയ്തത്. എന്ത് വേണ്ട? ബദ്ധജീവാത്മാക്കൾ ഈ ഭൗതികാവസ്ഥയിൽ ക്ലേശനം. നമ്മൾ എന്തുകൊണ്ട് ഈ ക്ലേശങ്ങളൊക്കെ ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങൾ? ദുഃഖങ്ങളാണ് ജന്മമൃത്യുജരാവ്യാധി. മൂന്ന് ത്രിവിധ ക്ലേശങ്ങൾ: ആധ്യാത്മിക്, ആദിഭൗതിക്, ആദിദൈവിക്. ആധ്യാത്മിക് എന്ന് പറഞ്ഞാൽ നമ്മളാൽ തന്നെ ഉണ്ടാകുന്നത്, നമ്മുടെ മനസ്സും ശരീരവും തരുന്ന വിഷമങ്ങൾ. ഓക്കെ. ആദിഭൗതിക് മറ്റുള്ള ആൾക്കാര് നമുക്ക് തരുന്ന ബുദ്ധിമുട്ടുകൾ. ദൈവികമായ, അതായത് നാച്ചുറൽ കലാമിറ്റീസ്, ഭൂകമ്പം, പ്രളയം, അതൊക്കെ. അപ്പൊ ഈ മൂന്നെണ്ണവും വരുന്നത് മായാദേവി, ദുർഗാദേവിയുടെ ത്രിശൂലമാണ് എന്നാ ഇത് പറയാം. മൂന്ന് ഇതുണ്ട് അല്ലെ. അതാണ് ആധ്യാത്മിക്, ആദിദൈവിക്, ആദിഭൗതിക്. അതുകൊണ്ടാണ് ദുഃഖ. അങ്ങനെ മഹിഷാസുരനൊക്കെ കൊലപ്പെടുത്തിയത് ആ ഒരു ശൂലം കൊണ്ടാണ്. അപ്പം ഇതില് മധ്യലീലെ ചൈതന്യ ചിന്താമത്തിൽ പറയുന്നത് എന്താ? കൃഷ്ണ ബുലി സേ ജീവ് അനാദി ബഹിർമുഖ അതേവ മായ തരേധയ സംസാര ദുഃഖ. കൃഷ്ണ ബുലി, കൃഷ്ണനെ മറക്കുന്ന അല്ലെ, കൃഷ്ണനെ മറക്കുന്ന ജീവാത്മാവ്, ജീവ അനാദി ബഹിർമുഖ, ഒരുപാട് വർഷകാലങ്ങളായിട്ട് ജന്മാന്തരം കൃഷ്ണനെ മറക്കുന്നു. അതീവ മായാ തരേധയ സംസാര ദുഃഖ. ആ സമയത്താണ് മായാദേവി നമുക്ക് ദുഃഖം നൽകുന്നത്. അപ്പൊ നമുക്ക് ദുഃഖം ശരിക്കും നമ്മുടെ ഈ ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഭഗവാനെ മറക്കുന്നത് കൊണ്ട്.
കൃഷ്ണനെ മറന്നുകൊണ്ട് ജീവസത്ത പണ്ടുകാലം മുതൽക്കേ ബാഹ്യലക്ഷണങ്ങളെ ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് മായാശക്തി അവന് ഭൗതിക അസ്തിത്വത്തിൽ പലതരം ദുഃഖങ്ങളും നൽകുന്നു. കൃഷ്ണനെ മറന്നു കഴിഞ്ഞാലാണ് ദുഃഖങ്ങൾ. അതിന്റെ അർത്ഥം കൃഷ്ണാബോധത്തിൽ വന്ന ദുഃഖങ്ങൾ ഇല്ലാതാവുക എന്നല്ല, ദുഃഖങ്ങൾ നേരിടേണ്ട ശക്തി ഭഗവാൻ തരും. അല്ലെങ്കിൽ ദുഃഖങ്ങൾ ഭഗവാൻ കുറച്ചു കൊണ്ടുവരും. അല്ലെ, ഒരുപാട് അനുഭവിക്കേണ്ടതിന് പകരം കുറച്ചായിട്ട് ഭഗവാൻ ഭക്തന്മാർക്ക് ചെയ്തു കൊടുക്കും. എങ്ങനെയാണോ നിങ്ങളൊരു ഓട്ടോയില് നിങ്ങള് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കുലുങ്ങും അല്ലെ, ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ, അല്ലെ ബസ്സിൽ പോയാൽ തന്നെ ഒരുപാട് കുലങ്ങേണ്ടി വരും. പക്ഷെ അതേസമയം ഒരു BMW കാറില്, ഓടി വലിയ വലിയ ലക്ഷങ്ങളുള്ള കാറിലൊക്കെ പോയാൽ അതേ റോട്ടിലൂടെയാണ് എനിക്ക് പോകുന്നുണ്ടെങ്കിലും അധികം കുലുക്കം അറിയില്ല. എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് അതിൽ പോവാന്ന് പറയും. അതുപോലെയാണ് കൃഷ്ണബോധം ഒരു കവചം പോലെയാണ്. ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ദുഃഖാലയം അശാശ്വതമാണ്. ഈ ലോകം തന്നെ എപ്പോഴും ദുഃഖങ്ങളാണ് ഉള്ളത് അല്ലെ. അപ്പം അത് നമ്മൾ സന്തോഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നതാണ് തെറ്റ്. പക്ഷെ ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പോഴും കൃഷ്ണനെ ആശ്രയം എടുത്തു കഴിഞ്ഞാൽ ആ ദുഃഖങ്ങൾ നേരിടാനുള്ള ശക്തി നമുക്ക് കിട്ടും. പക്ഷെ കൃഷ്ണനെ മറന്നുകൊണ്ടാണ് ജീവസത്ത, കൃഷ്ണനെ നിത്യദാസനാണ് അല്ലെ, ജീവര സ്വരൂപമായി കൃഷ്ണനെ നിത്യദാസ്, അത് മറന്നു തന്റെ ആ ഒരു സ്ഥാനം, ഭരണഘടന സ്ഥാനം, പരമായ സ്ഥാനം മറന്നു പോകുമ്പോഴാണ് അവനുടൻ തന്നെ മായയുടെ ബാഹ്യശക്തിയാൽ വലയതനായി ആ ജീവാത്മാവ് എന്താവും, കൂടുതൽ കൂടുതൽ ദുഃഖിക്കാനായി കണ്ടിക്കും. പക്ഷെ ആ ജീവസത്ത യഥാർത്ഥത്തിൽ ആരാണ്? കൃഷ്ണന്റെ ഭാഗമാണ്, അംശമാണ് അല്ലെ. അതിനാൽ കൃഷ്ണന്റെ തടസ്ഥ ശക്തിയാണ് നമ്മള്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ദുഃഖം, അതായത് ബാഹ്യമായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാകും. ഇപ്പൊ പ്രഹ്ലാദ മഹാരാജ് ബാഹ്യമായിട്ട് ഒരുപാട് വിഷമങ്ങൾ അദ്ദേഹം അനുഭവിച്ചു. പക്ഷെ അകത്ത് എപ്പോഴും ശാന്തനും സമാധാനം ഉണ്ടായിരുന്നു. അപ്പം അവിദ്യ കാരണമാണ് നമുക്ക് ഇത്രയും ദുഃഖങ്ങൾ വരുന്നത്. എന്താണ് അവിദ്യ? ജ്ഞാനം. അജ്ഞാനം. എന്ത് അജ്ഞാനമാണ് നമ്മളിലുള്ളത്? ജഡവിദ്യ മാത്രം, ആത്മവിദ്യ ഇല്ല. അതായത് ഈ ഭൗതികം ശരീരത്തെ കുറിച്ചുള്ള ജ്ഞാനം മാത്രമേ നമുക്കുള്ള, ആത്മാവിനെ കുറിച്ച് അറിയില്ല. പിന്നെ ഞാൻ ഈ ശരീരമാണെന്നുള്ള തെറ്റിദ്ധാരണ, അതാണ് അവിദ്യ അല്ലെ. അത് കാരണം നമുക്ക് ഒരുപാട് കാമാവസ്ഥ, ഒരുപാട് ഈ ഇന്ദ്രിയ സംതൃപ്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം വരും. പിന്നെ കുറെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യും, കർമ്മവി. പിന്നെ പരിഹാരം എന്ന് പറഞ്ഞാൽ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം. അപ്പം ബുന്ദി മഹാറാണി പറയാണ്, നീ അവതരിച്ചത് ഇപ്പൊ ഈ ഒരു പിക്ചറിൽ നിങ്ങൾ പറഞ്ഞ ശംഖുചക്ര ഗദാപത്മമായിട്ട് ഭഗവാൻ വന്നത് ആ മധുരയുടെ ജയിലില്. നിങ്ങള് പോവാത്ത ആൾക്കാര് പോണം. മധുരയില് ജന്മസ്ഥലത്തില് ഇപ്പോഴും ഈ ജയിലുണ്ട്. പോയിട്ടുണ്ടോ? ഇവിടെ നിങ്ങക്ക് പോവാൻ പറ്റും. പോയില്ലേ? പോയിട്ടുണ്ട്. വൃന്ദാവനത്തിൽ പോയൊക്കെ മധുരയിലും പോണം. കാരണം അവിടെ ആ ജന്മസ്ഥാനം, ആ ഭൂമി ഇപ്പോഴും അവിടെ ഉണ്ട്. ആ സ്ഥലം ജയില് പോലും ഇപ്പോഴും ഉണ്ട്. അത് പിന്നീട് ഒരു ചെറിയ ബാലനായിട്ട് വന്നു. അപ്പൊ ഇതൊക്കെ ലീലകളാണ്. ഭഗവാന്റെ ലീലകൾ കേട്ട് കഴിഞ്ഞാൽ തിരിച്ചു ഭഗവാനിലേക്ക് പോകാൻ പറ്റും. ഏതാ ശ്ലോകം ഭഗവത്ഗീതയിൽ പറയുന്നത്? ഭഗവാന്റെ ലീലകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. ജന്മകർമ്മജമേ ദിവ്യം. പുനർജന്മ നൈനിമാമേതി സോർജുന സപ്താദേഹം പുനർജന്മ നൈതി മാമേതി. ജന്മകർമ്മജമേ ദിവ്യം. ഭഗവാന്റെ ജനനവും എന്താ പറയാ ലീലകളൊക്കെ അതീന്ദ്രിയമാണ്, ദിവ്യമാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ദേഹം പുനർജന്മ, ഒരിക്കലും പുനർജന്മ ഉണ്ടാവില്ല. നൈതി മാമേതി സോൾ, അവര് തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ പോകും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ കുറിച്ച് കേൾക്കണം. ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ്. കൃഷ്ണന്റെ ജനനത്തെ കുറിച്ച് അങ്ങനെയാണ് ഒരുപാട്. ഇത്രയും സമയം നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാ, എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചാണ് കുന്തി ദേവി പറയുന്നത്? ഒന്ന്, രാജാക്കന്മാരുടെ കീർത്തി വർദ്ധിപ്പിക്കുക. പിന്നെ യദുകുലത്തിലെ രാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. പിന്നെ ദേവകിയും വസുദേവരുടെയും പുത്രനായിട്ട് ജനിക്കാൻ, പുത്രനായിട്ട് പ്രാർത്ഥനകള്. പിന്നെ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ അല്ലെ, എന്താ പറയാ, ഭൂമി ദേവിയുടെ ഭാരം കുറയ്ക്കാനായിട്ട്. പിന്നെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അസുരന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടി. പിന്നെ പറയുന്ന ശ്രവണം. ഓക്കെ. പിന്നെ ശ്രവണം, നമുക്ക് ശ്രവിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭഗവാന്റെ ലീലകളെ, മുക്തി ജീവാത്മാക്കൾക്ക് മുക്തി ലഭിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് ശ്രവണം, സ്മരണം, ഇതൊക്കെ ഭക്തിയുത സേവനം പുനർജീവിപ്പിക്കാൻ, ഭക്തിയുത സേവന മാർഗം പുനർജീവിക്കാനാണ് അങ്ങ് അവതരിച്ചത്. അതിൽ പ്രധാനമായിട്ട് ആരുടെ രൂപത്തിലാണ് ഭഗവാൻ വന്നത്? ഭക്തിയുത സേവനം പറഞ്ഞു തരാനായിട്ട്.
ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു അല്ലെ? ചൈതന്യ മഹാപ്രഭു സ്വന്തം ജീവിതത്തിലൂടെ ശിഷ്ടാഷ്ടകം, ഇവിടെ ഈ ക്ലാസ്സിൽ എല്ലാവർക്കും ശിഷ്ടാഷ്ടകം ബൈ ഹാർട്ട് അല്ലേ, കാണാപ്പാടല്ലേ അല്ലേ? ഇപ്പൊ എല്ലാവരും ചൊല്ലണം എല്ലാ ദിവസവും. മംഗളാരതി കണ്ടിട്ടാകുമ്പം അതിനുശേഷം അമ്പലത്തിൽ ശിഷ്ടാഷ്ടകം ചൊല്ലണം. നിങ്ങളും മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങളും ചൊല്ലണം, എല്ലാ ദിവസവും നമ്മൾ ചൊല്ലണം. കാരണം പണ്ട് ഒരുപാട് ഒരു 8-10 വർഷം മുമ്പ് ഞാൻ ശിഷ്ടാഷ്ടകം പഠിച്ചതേ ഇല്ല. വളരെ ബുദ്ധിമുട്ടല്ല, ആരാ പഠിക്കുക? പണ്ടത്തെ കാലം ഇങ്ങനെ ഓൺലൈൻ ഒന്നുമില്ല. ഞായറാഴ്ച സത്സംഗത്ത് പോവും. ഞായറാഴ്ച മാത്രം ഭയങ്കര ഭക്തിയായിരിക്കും. തിങ്കൾ മുതൽ ശനി വരെ ഒന്നുമില്ല. ഒരു മാല തന്നെ ഞാനൊക്കെ ഒരുപാട് പാപം ചെയ്ത് കാണും. 6 മാസമൊക്കെ എടുത്ത് എനിക്ക് 16 മാലയിലേക്ക് എത്താൻ. കാരണം അന്നത്തെ ഇങ്ങനെ പോലെ ഓൺലൈനിലെ സത്സംഗം ഒന്നും ഇല്ല. ആ ഞായറാഴ്ച ഒരു ഇതിൽ പോകും, സത്സംഗത്ത് പോകും, അത്ര തന്നെ. പിന്നെ എല്ലാം ഭൗതികമായിട്ടുള്ള ജോലിയും കാരണങ്ങളായിട്ട് പോകും. എപ്പോഴെങ്കിലും ജപിച്ച്. പക്ഷെ സത്സംഗം പോയ ഒരു മാല എല്ലാവരെ കൊണ്ടും ശിക്ഷാഗുരുക്കന്മാരെ ജപിക്കും. അങ്ങനെ ജപിക്കും, അവിടെ സേവ ചെയ്യും, ക്ലാസ് കേൾക്കും. അതൊക്കെയായിരുന്നു ആദ്യകാലങ്ങളിൽ. പക്ഷെ ശിഷ്ടാഷ്ടകം ശിക്ഷാഗുരു എല്ലാവരും ചൊല്ലും, പക്ഷെ ഞാൻ ചൊല്ലാറില്ല, ഒരുപാട് ബുദ്ധിമുട്ടല്ലേ സംസ്കൃതമൊക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ശിക്ഷാഗുരു പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു ഒരു പുസ്തകങ്ങളും എഴുതിയിട്ടില്ല, ആകെ എഴുതിയത് ഈ ശിഷ്ടാഷ്ടകമാണ്. ഇത് അഷ്ടകം 8 വരികൾ അല്ലെ? ഇത് പഠിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ പഠിക്കുക? നിങ്ങൾ ഭക്തരാണെന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞു. ആ സമയം മുതൽ കുത്തിയിരുന്ന് പഠിക്കാൻ തുടങ്ങി. പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട്. പക്ഷെ ചൊല്ലലല്ല, അതിന്റെ അർത്ഥം മനസ്സിലാക്കലാണ് ശിഷ്ടാഷ്ടകത്തില് പ്രധാനം. അർത്ഥം കുറെ പേർക്ക് അറിയില്ല. അപ്പൊ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചൊല്ലാൻ വേണ്ടി. അപ്പൊ കൃഷ്ണന്റെ പിന്നെ ഭക്തിയുത സേവനം ആർക്കാണ് ലഭിക്കുക എന്ന് പറയുന്നത് എന്താ ഇതിൽ പറയുന്നത്? സവേദാതു പദവിം പരസ്യ ദുരന്തവീര്യസ്യ യഥാംഗപാണേയോ മായയാ സംതതയാനുവൃത്തി ഭജേത തത്പാദ സരോജഗന്ധം. അപ്പൊ ഇതില് 38 അത് പറയുന്നത് അല്ലെ? എന്താ പറയുന്നത്? അല്ലയോ ഭഗവാനെ, അങ്ങ് സ്വന്തം കർമ്മങ്ങൾ, ഇതല്ല, ഇത് 1:3 ഓക്കെ, അതീന്ദ്രിയവും പക്ഷാഭേദപരവുമായ സേവനം രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ പ്രപഞ്ചസൃഷ്ടാവിന്റെ സർവാധിശക്തികരമായ സമ്പൂർണ്ണ പ്രവർത്തനങ്ങളെയും ശക്തികളെയും മഹാത്മകളെയും മനസ്സിലാക്കാൻ സാധ്യമാകൂ. തൽപാദ സരോജഗന്ധം ഭജേത. അപ്പൊ ഭജനം അല്ലെങ്കിൽ ഭഗവാന്റെ മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. ഗുരു കൃഷ്ണ കൃപായി ഭക്തിലതാ ബീജ് അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം നമുക്ക് വേണം. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് പറയുന്ന 36 ഇതാണ് പറയുന്നത്. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി ഭക്ഷണഹാശ സ്മരന്തി നന്ദന്തി തവേഹിതം ജന തയേവ പശ്യന്ത ചിരേണ താവകം ഭവ പ്രവാഹോ പരമം പദാംബുജം. അല്ലയോ കൃഷ്ണ, ആരാണോ അങ്ങയുടെ സർവാതിശയായ ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ശ്രവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ അപ്രകാരം പ്രവർത്തിക്കുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നത്, അവർ നിശ്ചയമായും ഈ ജന്മ മൃത്യു നിർഭരമായ ഇഹലോകബന്ധത്തിൽ നിന്ന് മോചമേകാൻ ഏകപ്രാപ്തിയുള്ള അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ ആരെയാണോ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീക്ഷണ, ഭഗവാന്റെ ലീലകൾ എപ്പോഴും നിരന്തരം ശ്രമിക്കണം. നിത്യം ഭാഗവത സേവയാണ് അല്ലെ? ഭാഗവത സപ്താഹം അങ്ങനെയല്ല. സപ്താഹം എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെയെങ്കും കർമ്മികളായ മനുഷ്യര് ഇങ്ങനെ എന്താ പറയാ, ഇതുവരെ ഭാഗവതം കേൾക്കാത്തവർ 7 ദിവസം കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നിത്യം എല്ലാ ദിവസവും ഇസ്കോണില് എല്ലാ അമ്പലത്തിലും ചെറിയ ചെറിയ സത്സംഗങ്ങളിൽ ഉണ്ടാവില്ല, പക്ഷെ എല്ലാ വലിയ വലിയ അമ്പലത്തിലൊക്കെ ഭാഗവത ക്ലാസ് ഉണ്ടാവണം എന്നാണ്. നമ്മളെ ഇസ്കോൺ ബാംഗ്ലൂരിൽ എല്ലാ ഭാഷയിലും ഭാഗവത ക്ലാസ് ഉണ്ടാവുന്നുണ്ട് അല്ലെ? മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, തുളു, ഹിന്ദി, കന്നഡ, എല്ലാ ഭാഷയിലും, തെലുഗു ഭാഗവതം ക്ലാസ് നടത്തുന്നത്. അത് അവരവർക്ക് പെട്ടെന്ന് ഓരോരുത്തർക്ക് വേറെ ഭാഷകൾ ശരിയാവില്ല, അപ്പൊ അതാത് ഭാഷയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഭാഗവതം. അപ്പൊ നിത്യം ഭാഗവത സേവ ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്താ പറയുന്നത്? നിത്യം നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യണം. നിങ്ങൾ കേട്ടു, നിങ്ങൾ അത് മനസ്സിൽ വെക്കാൻ, നിങ്ങൾ വേറെ ആൾക്കത് പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവർ അപ്രകാരം ചെയ്യുന്നതിൽ ആനന്ദം കൊള്ളണം. അങ്ങനെയുള്ളവർക്ക് പാതാരവിന്ദങ്ങളെ ദർശിക്കാൻ കഴിയും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തി കിട്ടുകയുള്ളൂ അല്ലെ? നിരന്തരം ഭഗവാന്റെ ലീലകള് നമ്മള് ശ്രവിക്കണം. ഇപ്പം നമ്മൾ നീന്താൻ പഠിക്കുമ്പം എല്ലാ ദിവസവും അത് പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ എന്താ മറന്നു പോലെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മളത് ചെയ്താലേ നമുക്കത്, എത്ര തിയറി പോലെ എഴുതിയിട്ടും കാര്യമില്ല അല്ലെ?
അതേപോലെ പാചകമൊക്കെ ചെയ്യുമ്പം ഇത്ര എഴുതി വെച്ചാൽ പോരാ, അത് ചെയ്തിട്ടാണ് ആദ്യം കരിഞ്ഞു പോകും, ആദ്യം ഉപ്പ് കൂടിപ്പോവും, കുറഞ്ഞു, അതൊക്കെ ആദ്യം ഉണ്ടാവും. പക്ഷെ പിന്നീട് ഇപ്പം നീന്താൻ പഠിക്കുമ്പോൾ കുറെ വെള്ളമൊക്കെ കുടിക്കും. പക്ഷെ പിന്നീട് എല്ലാ ദിവസവും നിരന്തരം ചെയ്തു കഴിഞ്ഞാലേ ഏതൊരവസ്ഥയിലും നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഭക്തിലത ബീജ് അല്ലെ, ഭക്തി, ആ ഭക്തിക്ക് എപ്പോഴും കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കണം. ഈ വെള്ളമാണ് ശ്രവണം കീർത്തനം. എങ്കിൽ മാത്രമേ ഭക്തിലത ബീജ് നന്നായിട്ട് വളരുള്ളൂ. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു എങ്ങനെയായിരുന്നു, എപ്പോഴും കൃഷ്ണ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഇതിനിടക്ക് കേട്ടു മാധവേന്ദ്രപുരിയുടെ തിരുവോപാവതിന് അല്ലെ, രമുണയിൽ പോയിരുന്നിട്ട് അവിടെ കീർച്ചോർ ഗോപിനന്ദന്റെ പാൽപ്പായസം കുടിച്ചിട്ട് അവിടുന്ന് ആ കഥ പറയാണ് ചൈതന്യ മഹാപ്രഭു ചെയ്യുന്നത്. നമുക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണ് കീർത്തനം, ഭഗവാന്റെ കീർത്തനം എന്ന് പറഞ്ഞാൽ പാട്ട് മാത്രമല്ല കീർത്തനം, ഇത് ഭഗവാന്റെ ലീലകൾ പറഞ്ഞു കൊടുക്കുന്നതും കീർത്തനമാണ്. കാരണം അത്രയും അതീന്ദ്രമായ ലീലകളാണ് ഭഗവാന്റെ നടക്കുന്നത്. ആത്മീയ ലോകത്തിലെ പ്രാഥമിക ഗുണങ്ങൾ എന്താ? ഈർഷ്യയില്ല അവിടെ. പിന്നെ ഭക്തിയുത സേവനത്തിൽ മുന്നേറാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഭഗവാനെ കൂടുതൽ കാരുണ്യം ലഭിക്കാൻ വേണ്ടി അവര് ആനന്ദം കണ്ടെത്തുന്നു. പക്ഷെ ഭൗതിക ലോകത്ത് തന്നെ ഒരാൾ ഉയരുമ്പം മറ്റാൾക്ക് അസൂയം, ദേഷ്യമൊക്കെ വരും, ഈർഷ്യൊക്കെ വരും. പക്ഷെ ആധ്യാത്മിക ലോകത്ത് അങ്ങനെയല്ല. ഇപ്പൊ ചിലപ്പം വിചാരിക്കും ഭക്തിയിൽ വന്നാലെങ്കിൽ ഇതൊക്കെ ഇല്ലാതാകുന്ന കരുതിയത്. പക്ഷെ അല്ല, നമ്മൾ ആരും ശുദ്ധ ഭക്തന്മാരല്ല, നമ്മളിലും ചെറിയ അനർത്ഥങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭക്തന്മാരുമായിട്ട് സത്സംഗം ചെയ്യുമ്പം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കണം. കാരണം ചെറിയ ബുദ്ധിമുട്ട് എല്ലായിടത്തും ഉണ്ടാവും. എല്ലാവരും ഭൗതിക ലോകത്തിൽ നിന്ന് വന്നവരാണ്. അപ്പൊ എല്ലാവരിൽ നിന്നും അനർത്ഥങ്ങൾ കുറച്ചുണ്ടാവും. പക്ഷെ നമ്മൾ ജപിക്കുന്നതിന് അത് ശുദ്ധീകരിക്കപ്പെടും. അപ്പം കുന്തി മഹാറാണി ഇത്രയും കാര്യങ്ങളാണ് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞത്. ഇതിനു വേണ്ടിയിട്ടാണോ അങ്ങ് അവതരിച്ചത് എന്നത്. സാധാരണ ജനങ്ങൾ യോഗ്യരല്ലാത്ത വ്യക്തികളിൽ നിന്നാണ് ഭാഗവത ശ്രവണം നടത്തുന്നത്. അത്തരം ആധികാരികരല്ലാത്ത വ്യക്തികൾ ചിലപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാകാം. എന്നാൽ അവർ ഭക്തിത സേവന തത്വങ്ങളെ അനുവർത്തിക്കാത്തവരാകയാൽ അവരിൽ നിന്നുള്ള ഭാഗവത ശ്രവണം വെറും സമയം പാഴാക്കൽ മാത്രമാണ്. ഒരിക്കലും നമ്മള് കറക്റ്റ് സോഴ്സിൽ നിന്ന് മാത്രമേ ഭാഗവതം കേൾക്കാൻ പാടുള്ളൂ. അങ്ങനെ കേൾക്കില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ഭക്തി നശിക്കും എന്നാ പറയുന്നത്. കാരണം പ്രൊഫഷണൽ ആണ്, ഇപ്പം പൈസക്ക് വേണ്ടിയിട്ടാണ് ഭാഗവത കഥയൊക്കെ നടത്തുന്നത്. അങ്ങനത്തെ നിന്നവരിൽ കേൾക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോഴൊക്കെ ശ്ലോകങ്ങളെ അവര് ആശയങ്ങളെ സാധൂകരിക്കാത്ത വിധം വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നു. ആകയാൽ യോഗ്യനും വിശ്വാസീയനുമായ ആധികാരിക വ്യാഖ്യാതാവിനെ തെരഞ്ഞെടുത്ത് അദ്ദേഹത്തിൽ നിന്നും ശ്രവണം നടത്തുന്നുണ്ട്. എപ്പോൾ ശ്രവണ പ്രക്രിയ പരിപൂർണവും കുറ്റമറ്റതുമാകുന്നു, അപ്പോൾ മറ്റു പ്രക്രിയകളൊന്നും താനെ പരിപൂർണമായി തീരുന്നു. നമ്മളിപ്പോ പഠിപ്പിക്കുന്ന എന്താ? ശീല പ്രഭുപാദരുടെ ഭാഗവതമാണ് അല്ലെ, ഭഗവത്ഗീത യഥാരൂപം അല്ലെങ്കിൽ ഭാഗവതം. അതൊക്കെ ആചാര്യന്മാരിൽ നിന്ന് വന്നതാണ് അല്ലെ. പ്രഭുപാദനും ശ്രീധർ സ്വാമി അല്ലെങ്കിൽ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഗോസ്വാമിമാരിൽ നിന്നൊക്കെ എടുത്തതാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞു കൊടുത്തതിൽ നിന്ന് എടുത്തതാണ്. അതുകൊണ്ട് ഇത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ വരുന്നതാണ്. വേറെ ഒരു ഭാഗവതം നിങ്ങൾ വായിച്ചാലും ചിലപ്പം അതിന്റെ ശരിയായ അർത്ഥം മനസ്സിലാവണം എന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഭാവാർത്ഥം നിങ്ങൾ വായിക്കണം എന്ന് പറയുന്നത്. ലീലകളൊക്കെ നമ്മൾ ശ്രവണം. അപ്പം ഭക്തിയുത സേവനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം അല്ലെ. ശ്രവണാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്യതസ്ത്വം സ്വകൃതേ ഹിത പ്രഭോ ജിഹാസസി സ്വിൽ സുഹൃതോ അനജീവിന യേഷാം ന ചാന്യാദ് ഭവതഃ പദാംബുജ പരായണം രാജസുയോജിതാം ഹസാം. അല്ലയോ ഭഗവാനെ, അങ്ങ് സ്വന്തം കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞു. എല്ലാ രാജാക്കന്മാരോടും ഞങ്ങളോട് പാണ്ഡവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ഈ സാഹചര്യത്തിൽ അങ്ങയുടെ ദയയെ മാത്രമാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. മാത്രവുമല്ല, അങ്ങല്ലാതെ വേറെ ആരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. ഞങ്ങളുടെ ഏകാശ്രയവും ഏകാവലംബവുമായ അങ്ങ് ഇന്ന് ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ? അപ്പം കുന്തിമാരുടെ എന്തൊക്കെയോ പറഞ്ഞ് ഭഗവാനെ പിടിച്ചു നിർത്താൻ നോക്കാണ്. പക്ഷെ ഭഗവാന്റെ ലീലകൾ നടക്കണം അല്ലെ. ഭഗവാന് തിരിച്ചു പോവാന്റെ സമയമാവാനായി. അപ്പൊ ഭഗവാൻ ഇനി തിരിച്ച് മധുരയിലേക്ക് പോയി, ദ്വാരകയിലേക്ക് പോയി അവിടെയും ലീലകളൊക്കെ ചെയ്ത് തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോകേണ്ട സമയമായി. അതുകൊണ്ടാണ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഒരു 13-14 അധ്യായത്തില് യുധിഷ്ഠിര രാജാവായതിനു ശേഷം അർജുനനെ ദ്വാരകയിലേക്ക് അയക്കും. കൃഷ്ണന്റെ വിവരങ്ങളൊക്കെ അറിയാം. പക്ഷെ കുറേ ദിവസം, എത്രയോ ദിവസം കഴിഞ്ഞിട്ടും 7 മാസം കഴിഞ്ഞിട്ടും അർജുനൻ തിരിച്ചു വന്നില്ല. അങ്ങനെ
യുധിഷ്ഠിര മഹാരാജാവിന് സംശയം തോന്നി, എന്താ അർജുനൻ തിരിച്ചു വരാത്തെ? പക്ഷെ തിരിച്ചു വന്ന അർജുനൻ വളരെ ദുഃഖത്തിലായിരിക്കും, ഒന്നിനും ഉത്തരം പറയില്ല. അപ്പം യുധിഷ്ഠിര മഹാരാജ് പിന്നെ ഒരുപാട് അശരീരികളും ഒരുപാട് മോശം കാര്യങ്ങൾ ലോകത്ത് നടക്കാൻ തുടങ്ങും, കലി വരാനായി. അപ്പം യുധിഷ്ഠിര മഹാരാജന് മനസ്സിലാവും ഭഗവാൻ ലീലകൾ അവസാനിച്ച് തിരിച്ചു പോയിന്ന്. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവും രാജ്യം വിട്ട് പരീക്ഷിത് മഹാരാജാവിനെ രാജാവാക്കി. യുധിഷ്ഠിര മഹാരാജാവും പാണ്ഡവന്മാരും കുന്തി മഹാറാണി ദ്രൗപദി ഒക്കെ രാജ്യം വിടുകയാണ്. അത് പിന്നീട് വരും. പക്ഷെ അപ്പം ഭഗവാനെ ലീലകൾ അവസാനിപ്പിക്കേണ്ട സമയം, അതുകൊണ്ട് ഭഗവാൻ പോയേ പറ്റും. പക്ഷെ കുന്തി മഹാറാണി പറയാണ്, കുന്തിദേവിയും പാണ്ഡവന്മാരും ഭഗവാൻ കൃഷ്ണനിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. പിന്നെ ഒരുപാട് ശത്രുക്കൾ ഇപ്പോഴുണ്ട്. അപ്പൊ അങ്ങ് എപ്പോഴാണ്, കാരണം ഭഗവാൻ അറിയാം ഇനി ഒരു ആപത്തും അവർക്ക് വരാനില്ല എന്ന്. കൃഷ്ണൻ ഇല്ലാത്ത പാണ്ഡവരുടെ പ്രശസ്തി ആത്മാവില്ലാത്ത ഇന്ദ്രിയങ്ങളെ പോലെയാണെന്ന് കുന്തി മഹാറാണി പറയാണ്. അപ്പൊ കുന്തി മഹാറാണിക്ക് ഭഗവാൻ കൂടെ തന്നെ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഭഗവാന്റെ വിരഹത്തില് പാണ്ഡവന്മാർക്ക് ജീവിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പോയി എന്നറിഞ്ഞ ഉടനെ യുധിഷ്ഠിര മഹാരാജാവും ഇറങ്ങും. അപ്പൊ പാണ്ഡവന്മാർ അതിഭാഗ്യവാന്മാരാണ്. എന്തുകൊണ്ടാ? എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം അവർക്ക് ഉണ്ടായിരുന്നു. എന്തെന്നാൽ എല്ലാ സദ്ഭാഗ്യങ്ങളോടും കൂടി അവർ ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഭൗതിക ലോകത്ത് വേറെ അവരുടെ കൃപ നമുക്ക് ആശ്രയിക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാനെ പരിപൂർണമായും ആശ്രയിക്കുന്നവർക്ക് ഭഗവാനും അതേ സംരക്ഷണം തിരിച്ചു നൽകുന്നു. ഓക്കെ, അപ്പൊ ഗൃഹസ്ഥ ആശ്രമത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്, ഗൃഹമേദിയായിട്ടല്ല ജീവിക്കേണ്ടത്. രണ്ടും തമ്മിലെ വ്യത്യാസം എന്താ? ഗൃഹമേദി, ഗൃഹസ്ഥ. സമയത്ത് ഗൃഹത്തിനുള്ളിൽ മാത്രം ഭൗതികമായ കാര്യങ്ങൾ മാത്രം. ഗൃഹമേദി എന്ന് പറഞ്ഞാൽ ഭാര്യയും കുട്ടികളോടും എല്ലാരും കൂടെ ജീവിക്കുമ്പം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു, അതാണ് ഗൃഹമേദി. ഗൃഹസ്ഥ ആശ്രമ എന്ന് പറഞ്ഞാൽ ഭാര്യയും കുട്ടികളും കൂടെ ഒക്കെ തന്നെ ജീവിക്കുന്നത്, പക്ഷേ കൃഷ്ണാവബോധത്തിലാണ് ജീവിക്കുന്നത്. ഭഗവാനാണ് ആ വീട്ടിലെ സെന്റർ. ഇപ്പൊ രാവിലെ നാമം ജപിക്കുന്നു, ഭഗവത്ഗീത ഭാഗവതമൊക്കെ കേൾക്കുന്നു, ഭഗവാന് വേണ്ടി നൈവേദ്യങ്ങൾ ഉണ്ടാക്കുന്നു, ഓഫർ ചെയ്യുന്നു, പ്രസാദം കഴിക്കുന്നു, പിന്നെ എല്ലാവരും ഭഗവാന്റെ ലീലകൾ കേൾക്കുക, അങ്ങനെ ഭഗവാന്റെ സേവ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബം. അങ്ങനെയാണ് ഗൃഹസ്ഥ ആശ്രമം എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ മെല്ലെ മെല്ലെ ആയി വരും. നിങ്ങൾ ഒരാളുണ്ടല്ലോ ഭക്തരായിട്ട്, അപ്പൊ നമ്മൾ മെല്ലെ മെല്ലെ കൊച്ചുകുട്ടികളെയും മെല്ലെ മെല്ലെ കൊച്ചുകുട്ടികളൊക്കെ പേരക്കുട്ടികളെ വേഗം നമുക്ക് കൃഷ്ണാവത്തിൽ കൊണ്ടുവരാൻ പറ്റും. കാരണം നിങ്ങൾ അവർക്ക് കുറെ കഥകൾ പറഞ്ഞു കൊടുക്കുക, കൃഷ്ണാവത്തിൽ ഒരു പെയിന്റിങ്സ് ഒക്കെ കാണിക്കുക, പ്രസാദം അവർക്ക് കൊടുക്കുക. എന്നിട്ട് മെല്ലെ മെല്ലെ അവരെങ്കിലും വലിയ ആൾക്കാരോ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല, കൊച്ചുകുട്ടികൾ അങ്ങനെ വേഗം അബ്സോർബ് ചെയ്യുക, സ്പോഞ്ചിനെ പോലെയാണ് അല്ലെ, അവർക്ക് വേഗം മനസ്സിലാവും. അപ്പൊ അവർക്ക് ഓരോ ഭഗവാന്റെ പാട്ടുകൾ പാടിക്കൊടുക്കുക, അവര് കേട്ടാൽ മാത്രം മതി. അവർ ചിലപ്പോൾ ആ റൂമിൽ കളിക്കായിരിക്കും. പ്രഭുപാദർ പറയും ചെറിയ കുട്ടികളൊക്കെ അവിടെ കളിക്കായിരിക്കും, അവർക്ക് ഭാഗവതമൊന്നും മനസ്സിലാവില്ല, പക്ഷെ ആ വൈബ്രേഷൻ നിങ്ങൾ നാമം ജപിക്കും, കുറച്ച് ഒച്ചത്തിൽ ജപിക്കുക, അപ്പൊ ആ കുട്ടികൾ കേൾക്കും, അവരുടെ ഹൃദയത്തില് മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തില് ഭക്തി ലതാ ബീജ് നിക്ഷേപിക്കപ്പെടും. അപ്പം അത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്നത്ര നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഭഗവത്ഗീതയും മറ്റു പുരാണങ്ങളും, വിശേഷിച്ച് ഭാഗവത പുരാണം പാണ്ഡവ മഹാത്മാക്കളുടെ ചരിത്രവുമായി അനിവാര്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭാഗവതം വായിക്കണം. ഒരു മാതാജി പറഞ്ഞു, ഞാൻ ഭാഗവതം വായിച്ചു കഴിഞ്ഞു, എനിക്കിപ്പോ ചൈതന്യ ചരിതാമൃതം വായിക്കണം. അവിടെ ശിക്ഷാകര് പറഞ്ഞു, നിത്യം ഭാഗവത സേവയല്ലേ, ചൈതന്യ ചരിതാമൃതം നിങ്ങൾ വായിച്ചോ, പക്ഷെ എല്ലാ ദിവസവും ഭാഗവതവും കുറച്ച് ശ്ലോകങ്ങളിൽ പറ്റുന്നത്ര 5 ശ്ലോകം 10 ശ്ലോകം അതിലെ ഭാവാർത്ഥം എവിടെ നിന്നായിരുന്നാലും കൽക്കണ്ടി പോലെയാണ് ഭാഗവതം, എവിടെ നിന്നാലും വായിക്കുക. ഇപ്പൊ നിങ്ങളിപ്പോ കുന്തി സ്തുതിയാണ്, കുന്തി സ്തുതി തന്നെ എല്ലാ ദിവസവും ഒന്ന് വായിച്ചു നോക്കാം. അപ്പൊ ഇനി 39 മുതൽ 40 വരെ ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? കൃഷ്ണൻ പോകുന്നത് കാണുന്നതിൽ കുന്തിദേവിയുടെ ധർമ്മസങ്കടാണ് പറയുന്നത്. നെയ്യം ശോഭിഷ്യതേ തത്രായതേ ധാനിം ഗദാധര ത്വത്പദൈരംഗിതാപാദി സ്വലക്ഷണ വിലക്ഷിതൈ. അല്ലയോ ഗദാധര, ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ അങ്ങയുടെ പാദമുദ്രണത്താൽ മനോഹരമായി ദൃശ്യമാകുന്നു. എപ്പോഴങ്ങ് ഇവിടെ? ഇപ്പൊ ഭഗവാൻ അവിടെ ഉള്ളതുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളുടെ ആ ഒരു ചിഹ്നങ്ങൾ ഉണ്ടാവല്ലോ, അതൊക്കെ അവിടെ പതിച്ചിരിക്കുകയാണ് എന്ന് പറയും. പക്ഷെ എപ്പോഴാണ് അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് യാത്രയാകുന്നുവോ അപ്പോൾ അവ മനോഹരങ്ങളല്ലാതെ ആയിത്തീരുന്നു. അപ്പൊ ഭഗവാന് ചില സവിശേഷ മുദ്രകൾ ഉണ്ട് അല്ലെ. എങ്ങനെയാണോ ചൈതന്യ മഹാപ്രഭു നിയമായി അവതരിച്ച സമയത്ത് അവരുടെ വീട്ടിലും പാദചിഹ്നങ്ങളൊക്കെ കാണാൻ തുടങ്ങി. സച്ചിമാധവൻ ജഗന്നാഥ് മിശ്ര വിചാരിച്ചു, ഇതെന്താ കുട്ടിയുടെ പാദത്തിൽ എങ്ങനെ ഇങ്ങനെ ചിഹ്നങ്ങൾ? പക്ഷെ പിന്നീട് പോയി നോക്കുമ്പോ ആ ചിഹ്നങ്ങൾ അവിടെ ഇല്ല. ശരിക്കും ചിഹ്നങ്ങൾ അവിടെ ഉണ്ട്. അതായത് ഭഗവാൻ ആ ഓരോ ചിഹ്നത്തിനും ഓരോ ഇതുണ്ട്, അർത്ഥമുണ്ട്. ഇപ്പം മത്സ്യത്തിന്റെ ചിഹ്നമുണ്ട് ഭഗവാന്റെ പാദത്തില്,
അതെന്താ വെച്ചാൽ ഒരു മത്സ്യം എങ്ങനെയാണോ ആ ജലത്തിലല്ലാതെ അതിന് ജീവിക്കാൻ പറ്റില്ല, അതുപോലെ ശുദ്ധഭക്തന്മാർക്ക് ഭഗവാന്റെ സേവ ചെയ്യാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ സുദർശന ചക്രമുണ്ട്, അത് ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി. ഗതയുണ്ട്, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ. അങ്ങനെ ഓരോന്നിനും ഓരോ ഓരോ അർത്ഥമുണ്ട് ഭഗവാന്റെ പാദത്തിലെ ചിഹ്നങ്ങൾക്ക്. അപ്പൊ പറയാണ് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടെ ആ ചിഹ്നങ്ങളൊക്കെ ഇല്ലാതാകപ്പെടും. കൃഷ്ണൻ പോയില്ലെങ്കിൽ അവരുടെ പിതൃപക്ഷം ഋഷികൾ കഷ്ടപ്പെടും. കൃഷ്ണൻ പോയാൽ പാണ്ഡവർ, കുന്തിയുടെ പുത്രന്മാർ കഷ്ടപ്പെടും. അപ്പം എന്താ ചെയ്യാ, പോയേ പറ്റും ഭഗവാൻ അല്ലെ. ഭഗവാന്റെ ലീലകൾ ചെയ്യേണ്ട സമയമായി. ഇമേ ജനപദാ സുപകൗഷധി വീരുത വനാദ്രിനദ്യുതന്യോന്തോ ഹേതന്തേ തവ വീക്ഷിതേ. സർവ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിനും സമൃദ്ധമായി തീർന്നിരിക്കുന്നു. എന്തെന്നാൽ ഔഷധികളും ധാന്യങ്ങളും വേണ്ടുവോളം വിളവെടുത്തു. വൃക്ഷങ്ങൾ ഫല സമൃദ്ധമാണ്, നദികൾ നിറഞ്ഞൊഴുകുന്നു, പർവ്വതങ്ങൾ ധാതു സമ്പുഷ്ടമാണ്, സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. ഭഗവാനെ, അങ്ങയുടെ കരുണാകടാക്ഷമാണ് ഈ സമൃദ്ധിക്കെല്ലാം കാരണം. എന്താ പറയാ, ഇത്രയും സമൃദ്ധി ഉണ്ട് ഇവിടെ നാട്ടിലൊക്കെ, അതൊക്കെ അങ്ങ് കാരണമാണെന്ന് കുന്തി മഹാറാണി പറയാണ്. കാരണം ഭഗവാൻ എവിടെയുണ്ടോ അവിടെയൊക്കെ വിജയവും ആയുസും ഒക്കെ കൂടെ ഉണ്ടാവും അല്ലെ. ഭഗവത്ഗീത ഏത് ശ്ലോകത്തിലാണ് അത് പറയുന്നത്? ഭഗവാൻ എവിടെയുണ്ടോ അവിടെ വിജയം ഉണ്ട് എന്നുള്ളത്. എത്ര യോഗേശ്വര കൃഷ്ണ, എത്ര യോഗേശ്വര കൃഷ്ണ, എത്ര പാത്തോധനോർധര, തത്ര ശ്രീ വിജയി വിജയോർഭൂതിർ തിർമാനി തിർമ തിർമമ. 18ാമത്തെ ലാസ്റ്റിലോട്ടുള്ള ശ്ലോകം അല്ലെ. അതിലെന്താ പറയുന്നത്? എവിടെയാണോ ഭഗവാൻ, എവിടെയാണോ കൃഷ്ണൻ, എവിടെയാണോ അർജുനൻ, അവിടെ ശ്രീ എല്ലാ ഐശ്വര്യങ്ങളും അവിടെ വിജയം ഉണ്ടാവുന്നത്. ഇതാരും പറഞ്ഞത് ഭഗവത്ഗീതയിലെ? ഇത് സഞ്ജയ് അല്ലെ. സഞ്ജയ ധൃതരാഷ്ട്രോട് പറയാണ്. അപ്പൊ സഞ്ജയ പറയാണ് പാണ്ഡവരാണ് ജയിക്കാൻ പോകുന്നത്, ധൃതരാഷ്ട്ര മക്കളല്ല എന്നുള്ള ഒരു സൂചനയും സഞ്ജയം കൊടുക്കാണ് അല്ലെ. ഇപ്പൊ 41 മുതൽ 42 വരെ എന്താ പറയുന്നത്? കുന്തി മഹാറാണി പറയണേ, എന്റെ ഭൗതിക സ്നേഹബന്ധങ്ങൾ വിച്ഛേദിക്കുക, എന്റെ ശ്രദ്ധ നിരന്തരം ഭഗവാനിലേക്ക് തിരിയട്ടെ. സ്നേഹപാശം ഇമം ചിന്തി എന്ന് പറയുന്നുണ്ട്. അതേ വിശ്വേശ വിശ്വാത്മാൻ വിശ്വമൂർത്തിയെ സ്വകേഷുമേ സ്നേഹപാശം ഇമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. സ്നേഹപാശം ഇമം ചിന്തി, അല്ലയോ പ്രപഞ്ച സൃഷ്ടാവേ ഭഗവാനെ, പ്രപഞ്ചത്തിന്റെ ആത്മാവേ, അല്ലയോ പ്രപഞ്ച സ്വരൂപന്റെ വ്യക്തിത്വമേ, എന്റെ ബന്ധുജനങ്ങളുടെയും പാണ്ഡവരുടെയും ഋഷികളുടെയും സ്നേഹബന്ധത്തിൽ നിന്നും ദയവായി വേർപ്പെടുത്തിയാലും. അതെന്താ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കുന്തി മഹാറാണി? സ്നേഹപാശം ഇമം ചിന്തി. ശരിക്കും പ്രാപിക്കാൻ പറ്റണമെങ്കിൽ ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ബന്ധനത്തിൽ പെടുത്തണം അല്ലെ. വീണ്ടും വീണ്ടും ജന്മമൃത്യു ജരാവ്യാധിക്ക്, അല്ലെങ്കിൽ അതിലൂടെയുള്ള അറ്റാച്ച്മെന്റ് കുറച്ചിട്ട് ഭഗവാനിലേക്കുള്ള അറ്റാച്ച്മെന്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ. എന്റെ ശ്രദ്ധ നിരന്തരം ഭഗവാനിലേക്ക് തിരിയട്ടെ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് കുന്തി മഹാറാണി അങ്ങനെ ഒരു പ്രാർത്ഥന. ഒരു ശുദ്ധഭക്തൻ തന്റെ കുടുംബത്തിന്റെ പരിമിതികളായ ബന്ധങ്ങളെ ഛേദിക്കുകയും എല്ലാ വിസ്മൃതമായി തന്റെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളെ വിസ്മൃതമാക്കുകയും ചെയ്യുന്നു. ചൈതന്യ മഹാപ്രഭു പിന്തുടർന്ന പാദങ്ങൾ പിന്തുടർന്ന 6 ഗോസ്വാമിമാരും സവിശേഷ ദൃഷ്ടാന്തമാകുന്നു. അവരെല്ലാവരും ഉന്നത കുലജാതരും ഉദാത്ത പ്രബുദ്ധവരും അല്ലെ. എല്ലാവരും രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ എല്ലാം വിട്ടിട്ടാണ് അവരെ ഭഗവാന്റെ അടുത്തേക്ക് പോയത്. എന്നാൽ സാമാന്യ ജനസമൂഹങ്ങളുടെ നന്മയ്ക്കായി അവർ സുഖലോലുപതയല്ല സമ്പൂർണമായി അവരുടെ എല്ലാം ഭവനവും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഭക്തിയുത സേവനം ചെയ്തത്. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്ഥാനേ സ്ഥിത ശ്രുതികഥാ ധനവാനൻ. എവിടെയാണോ നമ്മൾ ജീവിക്കുന്നത് അവിടെ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ ലീലകള് കീർത്തനം ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അന്തർനിഷ്ഠ ബാഹ്യ വ്യവഹാരം, അകത്ത് നമ്മള് ഭഗവാനിലൊക്കെ അറ്റാച്ച്മെന്റ് ആയിരിക്കണം, പുറത്ത് നമ്മള് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. നമുക്ക് ഒരിക്കലും എല്ലാം വലിച്ചെറിഞ്ഞ് നമുക്ക് പോണം എന്നുള്ള അതിനർത്ഥം എവിടെയാണോ നമ്മൾ ഉള്ളത് അവിടെ കൃഷ്ണാവബോധത്തില് ചെയ്യാം. ദൃഢമായ കുടുംബ ബന്ധങ്ങളുടെ ബന്ധത്തെ
നയിക്കുവാനുള്ള ഭഗവാന്റെ സർവശക്തമായ കഴിവിനെ ആധാരമാക്കി ഭഗവാനെ പ്രപഞ്ചാധിപ അല്ലെങ്കിൽ അഥവാ പ്രാപഞ്ചിക ആത്മനാഥ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. ആകയാൽ ഭഗവാൻ ചിലപ്പോഴൊക്കെ ദുർബലനായ തന്റെ ഭക്തനോടുള്ള പ്രത്യേക പ്രതിപത്തിയാൽ അദ്ദേഹത്തിന്റെ അനന്തശക്തിയാൽ പരിസ്ഥിതികളുടെ സമ്മർദ്ദം നിമിത്തം കുടുംബ ബന്ധമാകുന്ന സ്നേഹത്തെ ഭേദിക്കുന്നതായി അനുഭവവേദ്യമാകുന്നു. അപ്രകാരം പ്രവർത്തിക്കയാൽ ഭക്തൻ തന്നെ പൂർണ്ണമായും ആശ്രയിക്കാൻ ഭഗവാൻ കാരണമാകുന്നു എന്ന് മാത്രമല്ല, അപ്രകാരം ഭഗവത് ധാമിലേക്ക് മടങ്ങി ചെല്ലുവാനുള്ള ഭഗവാന്റെ പാത അദ്ദേഹം സുഗമമാക്കുകയും ചെയ്യുന്നു. ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന. അപ്പൊ അദ്ദേഹം യങ് ആണ്, വളരെ ചെറുപ്പാണ്, കല്യാണം കഴിച്ചിട്ട് അത്ര 2-3 വർഷമേ ആയുള്ളൂ, കുട്ടികളില്ല. പക്ഷെ നല്ലോണം ഭക്തി ചെയ്യും, ഭക്തി സേവനമൊക്കെ നന്നായി ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ദീക്ഷ എടുക്കാൻ വിടുന്നില്ല. എല്ലാം ഫോളോ ചെയ്യുന്നൊക്കെ ഉണ്ട്, അവര് വെജിറ്റേറിയൻസ് അതൊക്കെ ഉണ്ട്. പക്ഷെ ദീക്ഷ എന്നുള്ളത് കേൾക്കുമ്പം ഭാര്യ അത് ഒരു സമ്മതിക്കുന്നില്ലാത്തതുപോലെ. കാരണം സന്യാസമല്ല, ദീക്ഷ എടുത്താലും കുട്ടികളൊക്കെ ഉണ്ടാവും പറ്റും അല്ലെ, പക്ഷെ അത് കൃഷ്ണാവബോധത്തിൽ വേണമെന്ന് മാത്രം. എന്നിട്ട് അത് സമ്മതിക്കാതെ, അപ്പൊ അത് ജസ്റ്റ് അദ്ദേഹം 2 ആഴ്ച മുമ്പ്, ഒരു സംഭവം നടക്കുന്നതിന് 2 ആഴ്ച മുമ്പ് അത് പറഞ്ഞതേ ഉള്ളൂ. ഭാര്യ കാരണം ദീക്ഷ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ കുറച്ച് കഴിഞ്ഞപ്പം ഭാര്യക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ബ്ലഡ് ഒക്കെ കുറവാണ് അങ്ങനെയൊക്കെ. അപ്പം ഇദ്ദേഹം ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ബാത്റൂമില് ഭാര്യ വഴുതി വീണ് തലയടിച്ചു, ഒരുപാട് ബ്ലഡ് ഉള്ളില് ബ്രെയിനില് ഹെമറേജ് പോലായി, രക്തപടലൊക്കെ പൊട്ടി, ഒരു വേറെ തന്നെ. പക്ഷെ അവസാനം കുറച്ച് ജീവൻ ബാക്കി ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷെ ഡോക്ടർമാര് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവിടെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒരു ഹരിദ്വാർ എവിടെയോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അവിടെ ഒരു ഡാമിലാണ് പോയതെന്ന് അറിയാം, എവിടെയാന്ന് ഓർമ്മ കിട്ടുന്നില്ല. എന്നിട്ട് അവസാനം ആ മാതാജിക്കും ചെറിയ പ്രായമുള്ളൂ, ഇതിന്റെ ആത്മാവ് വിട്ടുപോയി. അപ്പൊ ആ സമയത്ത് പ്രഭു ഒരുപാട് ദുഃഖത്തിലായിരുന്നു, ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ 1 വർഷം കഴിഞ്ഞു. ഇപ്പം അദ്ദേഹത്തിന് അതും ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. വേറെ ആൾക്കാരെ വീണ്ടും കല്യാണം കഴിക്കാനൊക്കെ നിർബന്ധിക്കുന്നു, ഡിവോട്ടീനെ തന്നെ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അദ്ദേഹം പറയണേ വീണ്ടും വീണ്ടും അറ്റാച്ച്മെന്റ് ആവുക ചെയ്യാം. അപ്പൊ അതല്ല വേണ്ടത്. ഭഗവാൻ ഇതൊക്കെ ചെയ്തത് എന്നെ കൂടുതൽ ഭഗവാനിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയാ, കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ചിലപ്പം ഈ ലീലകളൊക്കെ ചെയ്തതെന്ന് അദ്ദേഹത്തിന് ആ ഒരു ബോധം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവബോധം വികസിച്ചു അല്ലെ. കൃഷ്ണാവബോധത്തിലാണ് അദ്ദേഹം ഇത് പോലും കാണുന്നത്, ഇങ്ങനെയുള്ള ഒരു അവസ്ഥകള്. അപ്പൊ അത് അത്ര ഈസി അല്ല ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ. പറയാൻ ഈസിയാണ്, പക്ഷെ അത് ജീവിതത്തിൽ ആ ദുഃഖങ്ങൾ വരുമ്പോഴാണ്, അത് അനുഭവിച്ചാലേ അത് മനസ്സിലാവുകയല്ലോ അല്ലെ. പക്ഷെ ഭക്തന്മാര് എങ്ങനെയാ ചിന്തിക്കുന്നത് അല്ലെ. 45 മുതൽ 32 ശ്ലോകങ്ങൾ വരെ ദുഃഖിതനായ രാജാവായ യുധിഷ്ഠിര മഹാരാജാവിനെയും മറ്റുള്ളവരെയും ഭഗവാൻ കൃഷ്ണന്റെ ഇടപെടലുള്ള, അതായത് ഭഗവാൻ എങ്ങനെയാണ് അവരെ സമാധാനിപ്പിക്കുക എന്നാണ് പറയുന്നത്. യുധിഷ്ഠിര മഹാരാജവും അവരൊക്കെ വരികയാണ്. ഓക്കെ. അപ്പൊ അതിനു മുമ്പ് സുതഗോസ്വാമി പറയുന്നതാണ്, അത്യന്തം വിശിഷ്ടമായ വാക്കുകളാൽ കുന്തി ദേവി കൃഷ്ണ ഭഗവാനെ ഗുണഗണങ്ങളെല്ലാം ശ്രവിച്ച ശേഷം അദ്ദേഹം മന്ദഹസിച്ചു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തേ? ചിരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഭഗവാൻ വേറെ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മന്ദഹാസം മായാശക്തിയെ പോലെ അത്യന്തം ഹൃദയാകർഷകമായിരുന്നു. അപ്പൊ ഭഗവാൻ ഇതുപോലെ തന്നെ അർജുനനും ശിഷ്യസ്തേ ഹംസാദി മാംത്വം പ്രപന്നം എന്ന് ഭഗവത്ഗീത പറഞ്ഞ ഭഗവാൻ ചിരിക്കുകയാണ് ചെയ്തത്. ഇവിടെയും കുന്തിമാരായണയുടെ സ്ഥിതികളൊക്കെ കേട്ടതിന് ശേഷം ഭഗവാൻ ചിരിക്കുകയാണ്. കാരണം ഒരിക്കലും ഭഗവാന് ഭക്തന്മാരെ വിട്ടുപിരിയാൻ പറ്റില്ല. ഭക്ത്യ പൂജാബി അധികം ഭഗവാൻ ഭക്തന്മാരെ കൂടുതൽ പൂജിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ എന്താ പറയാ, നാഹം പ്രകാശി വൈകുണ്ഠ യോഗിനാം ഹൃദയേഷുവ എത്ര ഗായന്തി തത്ര നിഷ്ഠാനി നാരദ എത്ര ഗായന്തി മത്ഭക്ത. നാരദ, ഞാൻ വൈകുണ്ഠത്തിലുമുള്ള ഓർഡയുടെ ഹൃദയത്തിലല്ലേ, എവിടെയാണോ ഭക്തന്മാർ എന്നെ കീർത്തിക്കുന്നത് അവിടെ ഞാനുണ്ട്. അപ്പൊ പാണ്ഡവന്മാര് ഭക്തന്മാരാണ്, അവിടെ ഭഗവാൻ തീർച്ചയായും ഉണ്ടാവും. അപ്പൊ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയാണ്. എന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവിനൊക്കെ എന്താ പറയാ സമാധാനിപ്പിച്ചിട്ടാണ് ഭഗവാൻ പോകുന്നത്. താമ്പാട മൃത്യു പാമത്യ പ്രവിശ്യ ഗജസാഹ്വയം സ്ത്രീയശ്ച സ്വരൂപം യാസ്യാൻ പ്രേംനാരാജ്ഞാനി വഹരിത. അപ്രകാരം ശ്രീമതി കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച ശേഷം ഭഗവാൻ മറ്റുള്ള സ്ത്രീജനങ്ങളോട് താൻ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോകുന്ന വിവരം അറിയിക്കാൻ ഹസ്തിനാപുരം കൊട്ടാരത്തിലേക്ക് പോയി. എന്നാൽ കൊട്ടാരത്തിൽ നിന്നും മടങ്ങുന്ന വേളയിൽ വിനയപൂർവമായ സ്നേഹത്തോടെ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനെ
നാൽ ഭഗവാൻ തടയപ്പെട്ടു. അല്ല, യുധിഷ്ഠിര മഹാരാജ് അദ്ദേഹത്തെ അവിടെ അഭിസംബോധന ചെയ്തു. അപ്പൊ എന്താ പറയുന്നത് യുധിഷ്ഠിര മഹാരാജ്? വ്യാസധൈരീശ്വരേ ഹായജ്ഞ കൃഷ്ണേനാദ്ഭുത കർമ്മണ പ്രബോധിതോ അപ്രതിഹാസ്യ നാർബുദ്ധ്യതാശു ചാർപ്പിത. ശോകകുലനായ യുധിഷ്ഠിര മഹാരാജാവിനെ സാന്ത്വനപ്പെടുത്തുവാൻ വ്യാസ മഹർഷിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിവര്യന്മാരുടെ ഉപദേശങ്ങൾക്കോ അതിമാനുഷിക വീരസാഹസിക കൃത്യങ്ങൾ നിർവഹിച്ച കീർത്തിമാനായ ശ്രീകൃഷ്ണ ഭഗവാനോ എല്ലാ ചരിത്ര പ്രമാണങ്ങൾക്കോ പോലുമോ കഴിഞ്ഞില്ല. അപ്പൊ ആർക്കും യുധിഷ്ഠിര മഹാരാജാവിനെ സ്വാതന്ത്ര്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവസാനം യുധിഷ്ഠിര മഹാരാജ് ആരെടുത്താ പോവാ? ഭഗവാൻ തന്നെ പറയും ആരെടുത്ത് പോവാനാ പറയാ? അതെ. എന്തുകൊണ്ടാണ് യുധിഷ്ഠിര മഹാരാജാവിന് ദുഃഖം? രാജാവായില്ലേ? കള്ളത്തരം പറഞ്ഞോണ്ട്, യുദ്ധത്തിനകത്ത് കള്ളത്തരം പറഞ്ഞു. അത് മാത്രമല്ല, പിന്നെ അതൊരു കാരണം, യുദ്ധത്തില് ബന്ധുമിത്രകളൊക്കെ മരിച്ചല്ലേ. അപ്പൊ താൻ കാരണമാണ് അവരൊക്കെ മരിച്ചത്, അല്ലെങ്കിൽ എനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടിയിട്ടാണോ അവരൊക്കെ കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു ദുഃഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ജനങ്ങളെ വിശേഷിപ്പിച്ചും അദ്ദേഹത്താൽ വധിക്കപ്പെട്ടവരെ ഓർത്ത് ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരരാജൻ അത്യധികം ശോകാകുലനായി. ഓക്കെ, ഇപ്പൊ ദുര്യോധൻ സിംഹാസനത്തിൽ വാഴുന്നുണ്ടായിരുന്നുവെങ്കിൽ എന്ന് മാത്രമല്ല, അദ്ദേഹം നല്ല രീതിയിൽ ഭരണം നിർവഹിക്കുകയും ചെയ്തു പോയിരുന്നു. ദുര്യോധനൻ സിംഹാസനത്തിൽ വാഴുന്നുണ്ടെങ്കിൽ മാത്രമല്ല നല്ല രീതിയിൽ ഭരണം ഉണ്ടായിരുന്നു. എന്നാലും ആകയാൽ ഒരർത്ഥത്തിൽ യുദ്ധത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് യുധിഷ്ഠിര മഹാരാജാവിന് തോന്നുകയാണ്. പക്ഷെ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ തന്നെ യുദ്ധം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ലോകമെമ്പാടും ഭക്തന്മാരാണ് ഭരിക്കേണ്ടതെന്നാണ് ഭഗവാനും ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഈ യുദ്ധത്തിൽ അദ്ദേഹവും പങ്കെടുത്തു. ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര എല്ലാവരും ചേർന്നിട്ടാണ് 18 ദിവസത്തെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അല്ലെ എത്ര ആൾക്കാർ വധിക്കപ്പെട്ടു എന്ന് അറിയോ? ഉം 6 കോടി മനുഷ്യർ വധിക്കപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഒരുപാട് പേരെ കാണാതാവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇത്രയും യുധിഷ്ഠിര മഹാരാജന് ഒരുപാട് വിഷമം വന്നു. കാരണം യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മപുത്രനാണ്, അതേ കളവും പറയേണ്ട വന്നു. പിന്നെ മാത്രമല്ല ഇത്രയും പേര് അല്ലെ മരിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത്? അവരൊക്കെ മരിച്ചിട്ട് ഞാൻ രാജാവായി. അപ്പൊ അത് ഏറ്റവും വലിയ തെറ്റല്ലേ? അല്ലെങ്കിൽ അർജുനൻ എങ്ങനെയാണോ ഭഗവത്ഗീതയുടെ കുരുക്ഷേത്ര ഭൂമി യുദ്ധത്തിന് മുമ്പേ എങ്ങനെയാണ് വിശ്വസിച്ചത്, അതുപോലെ യുധിഷ്ഠിര മഹാരാജന് ഇപ്പം വിഷമം തോന്നുകയാണ്. അപ്പം ഓക്കെ, സോ ഇങ്ങനെ അപ്പം എന്നിട്ട് എന്താ പറയണത്? ആഹാരാജ ധർമ്മ സുദർശിൻ ദയൻ സുഹൃതാംബദം പ്രാകൃതേനാത്മന വിപ്രാ സ്നേഹമാഹേ വശം ഗത. അപ്പൊ യമധർമ്മ രാജാവിന്റെ പുത്രനായ യുധിഷ്ഠിര രാജൻ ബന്ധുമിത്രാകളുടെ വിയോഗത്തിൽ ആകുലനായി സാധാരണ മനുഷ്യരെ പോലെ അത്യന്തം വേദനിച്ചു. അല്ലയോ മുനിമാരെ, അങ്ങയെ സ്നേഹത്തിന്റെ മായയാൽ മതിവിഭ്രമത്തിലാക്കിയ യുധിഷ്ഠിര രാജാവ് ശോകാധിക്യത്താൽ ഇപ്രകാരം വിലപിച്ചു. അപ്പൊ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ വിഷമിച്ചു. കാരണം യുധിഷ്ഠിര രാജാവ് ഒരു സാധാരണ മനുഷ്യനെ പോലെ ദുഃഖാകുലനായി തീർന്നു എന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഭഗവാൻ, അല്ലെ? കാരണം അർജുനനും അങ്ങനെ ഒരു ഉണ്ടായിരുന്നു മിഥ്യാബോധത്തിൽ. പക്ഷെ ഭഗവാൻ ഇത് വേണ്ടിയിട്ട് ചെയ്യാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് ചെയ്തത്? ഒന്നാമത് ഭീഷ്മദേവിന്റെ അടുത്തേക്ക് യുധിഷ്ഠിര മഹാരാജനെ കൊണ്ടുപോകാൻ വേണ്ടി. കാരണം ഭീഷ്മദേവന് യുധിഷ്ഠിര മഹാരാജാവ് രാജാവായിട്ട് കാണണമായിരുന്നു. അപ്പൊ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മദേവന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ പാണ്ഡവർ അങ്ങോട്ട് പോയേ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയും, നിങ്ങളൊക്കെ ഭീഷ്മദേവിന്റെ അടുത്ത് പോയിട്ട് സംശയങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണയൊക്കെ അദ്ദേഹം മാറ്റിത്തരും. മാത്രമല്ല ഭീഷ്മദേവ് ഒരു ശുദ്ധ ഭക്തനാണ്. ആ ഭക്തനെ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്തന്റെ അവബോധം എങ്ങനെയാണ് മരണസമയത്ത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ആഹോമേ പശ്യതാജ്ഞാനം ഹൃതിരൂഢം ദുരാത്മന പരക്യ സൈവ ദേഹസ്യ ബാഹ്യോ മേ ഹത. യുധിഷ്ഠിര മഹാരാജൻ പറഞ്ഞു, അഹോ എന്റെ വിധി, ഏറ്റവും പാപിയായ മനുഷ്യനാണ് ഞാൻ. അങ്ങ് എന്റെ ഹൃദയത്തിലേക്ക് വീക്ഷിച്ചാലും അത് മുഴുവൻ അജ്ഞതയാൽ പൂരിതമായിരിക്കുന്നു. ആത്യന്തികമായി മറ്റുള്ളവർക്കായി നിർമ്മിച്ച
ഈ ശരീരം അനേകം സേനാവ്യൂഹങ്ങളെ വധിച്ചിരിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, ഞാൻ ഒരുപാട് പേരെ കൊന്നു, അതുകൊണ്ട് എന്നിട്ട് ഞാനിപ്പം ദുഃഖത്തിലാണുള്ളത്, ഇങ്ങനെ അജ്ഞതയിലാണുള്ളത് എന്ന് അദ്ദേഹത്തിന് അറിയാം ശരീരമല്ല ആത്മാവാണെന്നുള്ളതും. എന്നിട്ടും ഇത് ഭഗവാന്റെ ഒരു ലീലയാണ്. ഭഗവാൻ യുധിഷ്ഠിര മഹാരാജനെ ഒരു യോഗമായയിൽ നിർത്തിയിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരവധി അക്ഷൗണികളും കൊല്ലപ്പെട്ടു. അക്ഷൗണി അല്ലെ, എന്താ, ഒരുപാട് രഥങ്ങളും കാൽപ്പടകളും അശ്വസേന അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും യുധിഷ്ഠിര മഹാരാജാവിന് ഒരുപാട് ദുഃഖം അതുകൊണ്ട് വന്നു. ബാലദ്വിജാസുഹൃമിത്ര പിതൃ മാതൃ ഗുരുദ്രുഹ നമേ സ്യാനിര യന്നോഷ ഹൃദി വർഷായുധായുധേ. സോ ഞാൻ നിരവധി കുമാരന്മാരെയും ബ്രാഹ്മണന്മാരെയും അഭ്യുതകാംക്ഷികളെയും മിത്രന്മാരെയും പിതാമഹന്മാരെയും ആചാര്യന്മാരെയും സഹോദരങ്ങളെയും വധിച്ചു. ആകയാൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചാലും ഈ പാപഫലങ്ങൾക്കായി വിധിക്കപ്പെട്ട നരകത്തിൽ നിന്നും എനിക്ക് ഒരിക്കലും മോചനമുണ്ടാവില്ല. പക്ഷെ അവർക്കൊക്കെ മോക്ഷല്ലേ കിട്ടിയത് അല്ലെ, സാരൂപ്യ മുക്തിയാണ് അവർക്ക് കിട്ടിയത്. ഭഗവാന്റെ വായിലേക്കാണ് അവരൊക്കെ തിരിച്ചുപോയത്, ഭഗവാന്റെ ധാമിലേക്ക്. ഇതൊക്കെ യുധിഷ്ഠിര മഹാരാജാവിനെ ശരിക്കും അറിയാം. പക്ഷെ ഒരു ലീല ചെയ്യാൻ വേണ്ടിയിട്ടാണ് യുധിഷ്ഠിര മഹാരാജ് ഇങ്ങനെ വിലപിക്കുന്നത്. ഇപ്പൊ യുധിഷ്ഠിര മഹാരാജ് കൂട്ടക്കൊലയെ കുറിച്ച് മഹാരാജ് യുധിഷ്ഠിരന് ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് കൂട്ടക്കൊല ചെയ്തതൊക്കെ എന്റെ പാപങ്ങളാണെന്നാണ്, അദ്ദേഹത്തിന്റെ പാപങ്ങളായിട്ടാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അർജുനന് ഇതേ ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ, പാപല്ലേ ഗുരുക്കന്മാരെയൊക്കെ കൊന്നാലെന്ന്, ദ്രോണാചാര്യ കൊന്നതിന് പാപല്ലേ എന്ന് അർജുനൻ ചോദിച്ചിരുന്നു. നൈനോ രാജ്ഞാ പ്രജാ ധർമ്മയുദ്ധേ വദേതിഷ ഇതീമേന തു ഹോദായ കൽപ്പതേ ശാസനം വജഃ. സോ പ്രജോക്ഷ മതപരനായ രാജാവ്, പ്രജാക്ഷേമപരനായ രാജാവ് പ്രജാ സംരക്ഷണാർത്ഥം നീതിക്കായി ആരെയെങ്കിലും ഒക്കെ വധിക്കേണ്ടി വന്നാൽ അത് ഒരിക്കലും പാപമായി കണക്കാക്കപ്പെടുന്നില്ല. എന്നാൽ ഈ അനുശാസനം എനിക്ക് ബാധകമല്ലല്ലോ എന്ന് യുധിഷ്ഠിര മഹാരാജ് പറയാണ് അല്ലെ. 6 പേരെ കൊന്നാൽ പാപമില്ലല്ലോ, ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ അല്ലെ. ആരൊക്കെയാ? ആദതായനികൾ, വിഷം കൊടുക്കുന്നവർ, അപഹരിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്നവര്, പിന്നെ വിഷം നൽകുന്നവര്, പിന്നെ ആയുധം കൊണ്ട് വരുന്ന. അപ്പൊ ഇവരൊന്നും കൊന്നാല് പാപമില്ലാന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ യുധിഷ്ഠിര മഹാരാജ് എന്നിട്ടും പറയാണ് ഞാൻ കാരണല്ലേ ഇവരൊക്കെ മരിച്ചതെന്ന്. മാത്രമല്ല പിന്നെയോ സ്ത്രീണാമത ബന്ധൂനാം ദ്രോഹോ യോസാവി. ഹരേ കൃഷ്ണ. കേട്ടില്ലേ, അയക്കാൻ പറ്റില്ല ക്ലാസ്സിലാണ്. അപ്പൊ ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്, സ്ത്രീകള് അല്ലെ, സ്ത്രീജനങ്ങളുടെ നിരവധി മിത്രങ്ങളെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഭൗതിക ക്ഷേമപരമായി പ്രവർത്തിച്ച് അവയെ പൂർവാവസ്ഥയിലാക്കുവാൻ കഴിയാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി. കാരണം ആ സമയത്ത് സ്ത്രീകളും കുട്ടികളൊന്നും യുദ്ധത്തിൽ പോയിട്ടില്ല. അപ്പൊ അവരൊക്കെ അനാഥരായില്ലേ, വിധവകളായില്ലേ, പിന്നെയോ വർണ്ണശങ്കരം ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കൂടുതൽ വിഷമിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ പാപല്ലേ എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാ പങ്കേന പങ്കാസുരയാവാസുരാകൃതം ഭൂതഹത്യാം തദൈവൈകാം നയചൈർഷ്മർഹിഷ്ടുമർഹതി. ചെളിവെള്ളത്തെ ചെളിയാൽ ശുദ്ധമാക്കാൻ കഴിയാത്തതുപോലെ മദ്യസ്പർശത്താൽ അശുദ്ധമായ പാത്രത്തെ മദ്യത്താൽ ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ മനുഷ്യരെ വധിച്ച പാപത്തെ മൃഗദാനം മുഖേന കഴുകിക്കളയാൻ സാധ്യമല്ല. അപ്പം യുധിഷ്ഠിര മഹാരാജ് ഏത് യജ്ഞാണ് ചെയ്യാൻ പോകുന്നുണ്ടായേ? അശ്വമേധ യജ്ഞം. അശ്വമേധ യജ്ഞം എന്ന് പറഞ്ഞാ എന്താ? കുതിരകളെ കൊല്ലുന്നത്, കുതിരയെ അഥവാ കാളയെ ബലിയായി സമർപ്പിക്കുന്നതാണ് അശ്വമേധ യജ്ഞം, അല്ലെങ്കിൽ ഗോമേധ യജ്ഞം എന്ന് പറയും. അപ്പൊ അദ്ദേഹം അശ്വമേധം യജ്ഞം ചെയ്യാൻ ഉണ്ടായിരുന്നത്. കാരണം എന്തിനു വേണ്ടിയിട്ടാ? ഇത്രയും പാപം ചെയ്തത് ഇല്ലാതാക്കാൻ. പക്ഷെ അദ്ദേഹം പറയാണ് മനുഷ്യരെയല്ലേ അവിടെ കൊന്നത് യുദ്ധകളത്തില്, പക്ഷെ ഇവിടെ മൃഗങ്ങളെ കൊന്നിട്ട് എന്താ കാര്യം? ആ പാപം ഇല്ലാതാകില്ലല്ലോ. അപ്പൊ എന്താ പറയുക, യജ്ഞവേദിയിൽ ബലി കഴിക്കപ്പെടുന്ന മൃഗങ്ങൾ പുനർജീവിക്കപ്പെടുകയും അവർക്ക് പുതുജീവിതം നൽകപ്പെടുകയും ചെയ്യുന്നു അല്ലെ. പക്ഷെ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരുന്നു കലിയുഗത്തിൽ ഇതൊക്കെ എന്താ പറയാ ചെയ്യാൻ പാടില്ല, അശ്വമേധ യജ്ഞം.
പിന്നെ എന്താ ഗോയജ്ഞം ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കാപട്യത്തിന്റെയും കലഹത്തിന്റെയും ഈ യുഗത്തിൽ അത്തരം യജ്ഞങ്ങൾ നിർവഹിക്കാൻ യോഗ്യമായ ബ്രാഹ്മണരുമില്ല, അവരുടെ അഭാവമാണ് അല്ലെ. അതുകൊണ്ടാണ് ഹരിനാമ യജ്ഞാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് യുധിഷ്ഠിര മഹാരാജാവ് സങ്കടപ്പെടുകയാണ്. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്യും? ഞാനല്ല ഇതിനൊക്കെ ഉത്തരം തരേണ്ടത്, ഭീഷ്മദേവന്റെ അടുത്ത് പോകുമെന്ന് പറഞ്ഞ് 9-ാം അധ്യായത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അത് ശ്രീകൃഷ്ണൻ ഭഗവാന്റെ സാമീപ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. ഇപ്പം യുദ്ധം ചെയ്തതിനു ശേഷം ഭീഷ്മദേവ ശരശയിലാണ്. അവിടേക്ക് പാണ്ഡവരെയും കൂട്ടിയിട്ട് കൃഷ്ണനും പോവാണ് അവിടെ. അപ്പൊ അടുത്ത അധ്യായത്തിൽ നമുക്ക് ഭീഷ്മസ്തുതി കാണാം, കേൾക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് അടുത്ത ആഴ്ച പരീക്ഷയ്ക്ക് റെഡിയാണോ എല്ലാവരും? 11-ന് ശ്ലോക പരീക്ഷ അല്ലേ ഗീതമാതാജി? ആദ്യം ശ്ലോക അല്ലേ? ശ്ലോക വെക്കാം അല്ലേ? അതെ മാതാജി. അപ്പൊ 11-ന് ശ്ലോകം, 18-ന് തിയറി. ഓക്കെ, നമുക്ക് 25-ന് 9-ാം അധ്യായം തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി, നമ്മുടെ ഗ്രൂപ്പില് സൂം യൂസർ ഉപയോഗിച്ച് പേര് തരേണ്ടി വന്നിട്ടുണ്ട്. അത് ആരാന്നൊന്ന് പറയാൻ പറയൂ. ആരൊക്കെയാ? ഹോം യൂസറോ? സൂം യൂസർ, പിന്നെ അതുപോലെ Zoom വേറെ user. വരുന്നുണ്ട്. അവര് ഇറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സൂം യൂസർ ഉണ്ട്. വേറെ ആരാ? വേറെ മൊബൈലിന്റെ പേരിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിപ്പോ അവരിറങ്ങിയിരിക്കുന്നു, കാണാനില്ല. അത് ഈ ലിങ്ക് ഇപ്പം എന്റെ ക്ലാസ് എല്ലാ ദിവസവും ഈ ലിങ്കിൽ നടക്കുന്നതുകൊണ്ട് ആരും കെയർ, എന്റെ ഇംഗ്ലീഷിലെ സ്റ്റുഡൻസ് തന്നെ ചിലപ്പം കെയർ ചെയ്തായിരിക്കും. മലയാളീസ് ഉണ്ട്, ആരാന്ന് മനസ്സിലാവില്ല. അൺമ്യൂട്ട് ചെയ്ത് നോക്കി. സൂം യൂസർ ഹരേഷ്ണ മനസ്സിലാവുന്നില്ല ആരാണ്. രാമചന്ദ്രഭായി ഹരേഷ്ണ. പ്രഭു പ്രഭു ലെഫ്റ്റ് ആയോ? കൈ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ആർക്കും എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? ഹരീഷ്ണ മാതാജി, ഒരു സംശയം ചോദിക്കാനുണ്ട്. അതിപ്പോ ഇനി സമയം പോയില്ലേ, മെസ്സേജ് ഇട്ടാൽ ഒന്ന് നോക്കൂ മാതാജി. ശരി ശരി ഉഷ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി.